ഹരി ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 തുടങ്ങാം കേട്ടോ. രാമ ഹരേ കൃഷ്ണ. രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഓമജ്ഞാനस्य ഹരേ ജ്ഞാനस्य ഹരേ രാമ ഹരേ ജ്ഞാനാഞ്ജനശലാകയ രാമ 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 ചതുർവർണ്ണനികാന്തേന ഹരേ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ട് മാതാജി. മാതാജി ഒന്ന് ഹോസ്റ്റ് ആക്കണേ, എനിക്ക് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല, ലേറ്റ് ആയി പോയി. ഓക്കെ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് പഠിക്കാൻ പോകുന്നത് 4-ാമത്തെ അധ്യായമാണ്. അപ്പൊ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുടെ 4-ാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. 4-ാമത്തത് എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ എന്താ പറഞ്ഞത്? അവസാനം ഈ ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് എന്താണെന്നാണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത്, നമ്മുടെ ഈ ലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞതാണല്ലോ. കാമം അല്ലേ? അപ്പൊ ആ കാമത്തിന് നമ്മൾ ഏറ്റവും അവസാനത്തെ സ്ലൈഡ് എന്തായിരുന്നു? ഒരു 5 കുതിരകളെയൊക്കെ നമ്മൾ കണ്ടു അല്ലെ? നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ? ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് നമ്മൾക്ക് കിട്ടുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് ഭഗവത് ജ്ഞാനം ലഭിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒന്നാണ് അല്ലെ? അപ്പൊ അതിനെ ഇല്ലാതാക്കുക, ഒരു ചിന്ത പോലും ഇല്ലാതാക്കുക, നിർത്തുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളുടെ മനസ്സിനെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ ആകെക്കൂടെയുള്ള വഴി എന്താണെന്നുണ്ടെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലും അവിടെ വരണം, നിറയ്ക്കണം നമ്മുടെ മനസ്സിനെ എന്നുള്ളതാണ്. അതായത് ഒന്നിനെ വേറെ ഒന്നുകൊണ്ട് മാറ്റാം എന്നല്ലാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് നമ്മളുടെ മനസ്സിന്റെ പ്രത്യേകത. അത് നമ്മൾക്ക് എല്ലാവർക്കും അനുഭവമുള്ള കാര്യമാണ് അല്ലെ? അപ്പോ അതിനെന്ത് ചെയ്യണം? ഭഗവത് ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം എന്നാണ് പറഞ്ഞത്. നമ്മളുടെ ഭൗതിക അപ്പോ എന്തുണ്ടാവും? ഭഗവാൻ അതിനുള്ള അനുഗ്രഹം തരുമെന്ന് ഈ ഭൗതിക ആഗ്രഹങ്ങൾ കുറയ്ക്കാനും അതിൽ നിന്ന് വിട്ടുമാറാനുള്ള ഒരു ഇഷ്ടമില്ലായ്മ. അപ്പൊ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണെന്ന് വെച്ചോളൂ. ഇപ്പൊ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ എന്തെങ്കിലും ആയിക്കോട്ടെ, കയ്പുള്ളത് എടുത്തു കഴിഞ്ഞാൽ പാവയ്ക്ക, അതായത് കയ്പയ്ക്ക എന്ന് പറയുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ആൾ നമ്മുടെ മുമ്പിൽ അതിരുന്ന് വിവിധ പലതരത്തിലുള്ള അതുകൊണ്ടുള്ള ഡിഷസ്, അതായത് കറികൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് തൊടില്ല. ഉറപ്പല്ലേ പറയുന്നത്? ഹരേ കൃഷ്ണ. നമുക്ക് ഇഷ്ടത്തിന് പോവില്ല. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള സാധനമാണെന്നുണ്ടെങ്കിലോ, ഇപ്പൊ നമുക്ക് ഷുഗർ ഉണ്ട്, എനിക്ക് ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്, അത് മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ടെംപ്റ്റേഷൻ വരും എടുക്കാനായിട്ട്, ഇല്ലേ?
അത് എടുത്ത് കഴിക്കണം നമുക്ക് തോന്നും, ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ ഇഷ്ടം. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ കുറെ കാര്യങ്ങളോട് വെറുപ്പുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരു സാധനത്തിനോടായിരിക്കില്ല, എല്ലാവർക്കും പല സാധനങ്ങളോട് വെറുപ്പുണ്ട്, പല സാധനങ്ങളോട് ഇഷ്ടമുണ്ട്. അങ്ങനെ 2 കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇഷ്ടമുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വേണമെന്ന് തോന്നും, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ എത്ര കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് കഴിക്കില്ല. അപ്പൊ അതുപോലെ ഒരു വിരക്തി വരണം നമ്മുടെ ഉള്ളിൽ. ഇത് എനിക്ക് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളത് ഉപയോഗിക്കാണ്ടിരിക്കുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു വിരക്തിയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടത്. ഏത് ഭൗതിക ആഗ്രഹങ്ങളോട്, അതായത് ഒരുപാട് സമ്പത്ത് വേണം എന്ന് എനിക്ക് തോന്നുന്ന ഒരാൾക്ക് എനിക്ക് ഇത്രയൊന്നും വേണ്ട, എനിക്ക് ആവശ്യത്തിന് മതി എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം, ആ വിരക്തി മാറി വരണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മള് ഭഗവാനുമായിട്ടുള്ള ചായ്വ് വരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് സ്വയം കൊണ്ടുവരാനായിട്ട് എളുപ്പമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്നും എന്റെ മുമ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിന് എന്ത് വേണം? അപ്പൊ ഭഗവത് ചിന്ത കൊണ്ട് അതിനെ മാറ്റണം. അപ്പൊ നമ്മൾ നാമം ചൊല്ലുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാതെ മാറ്റങ്ങൾ വരും. ഇപ്പൊ നിങ്ങളിപ്പോ ഇന്നലെ എങ്ങനെയാണ് ജപമാല ജപിക്കണേന്നൊക്കെ ചോദിച്ചു അല്ലെ? അപ്പൊ ആ ജപമാല ജപിക്കാൻ തുടങ്ങി നോക്കൂ, അത് നല്ല വ്യത്യാസമാണ് വരിക. ഒരാഴ്ച നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് മാറ്റങ്ങൾ വരാൻ തുടങ്ങും. അതിൽ എന്തെങ്കിലും കുറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് ദേഷ്യം വരേണ്ട ആവശ്യമില്ല ഈ കാര്യത്തിന് തോന്നും. അധികവും നമ്മൾക്ക് ഏറ്റവും നമ്മൾ കഷ്ടപ്പെടുന്നത് ദേഷ്യം വന്നിട്ടാണ് അല്ലെ? അപ്പൊ അതിന് തന്നെ നല്ല കുറവ് വരാൻ തുടങ്ങും ആക്ച്വലി വന്നു കഴിഞ്ഞാല്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 5-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരികയാണ്, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനാണ്. 2 തരത്തിലുള്ള ജ്ഞാനാണുള്ളത്, ഭൗതിക ജ്ഞാനവും അതീന്ദ്രിയ ജ്ഞാനവും. അപ്പൊ അതീന്ദ്രിയം എന്ന് പറഞ്ഞാല് നമ്മൾക്ക്, ഹരേ കൃഷ്ണ, 4-ാമത്തെ അധ്യായം 4-ാമത്തെ അധ്യായം. സോറി മാതാജി, 4-ാമത്തെ അധ്യായമാണിത്. ജ്ഞാനയോഗല്ലേ, അതീന്ദ്രിയ ജ്ഞാനല്ലേ? അതെ. അപ്പൊ ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായതെന്നാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണുള്ളത്? നമ്മൾക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം കണ്ണാണ്. ആദ്യം കണ്ണെടുത്ത് നോക്കൂ, നമ്മുടെ പിന്നിൽ എന്താണ് നടക്കണേന്ന് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെ ഒന്നും വേണ്ട, നമ്മുടെ കണ്ണുകൾ തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന റൂമിലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമാണോ? അല്ല അല്ലേ? നമ്മൾ ഇരുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുന്നിലിരിക്കുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിലും എവിടെയാണ് നമ്മൾ കൈയോട് തപ്പേണ്ടി വരും. ഇന്ന സാധനങ്ങളുടെ പരിചയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എടുക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ നമ്മളുടെ മുമ്പിലുള്ള അവസ്ഥയ്ക്ക് വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാം, വെളിച്ചമില്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ പിന്നിലിരിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ TV അങ്ങനത്തെ സാധനങ്ങളൊക്കെ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യിക്കുന്നത്? നമ്മൾ ഇത്രയും ഒരു സെക്കൻഡിനുള്ളിൽ നമ്മുടെ ഉള്ളിൽ ആ ഒരു നിശ്ചലായിട്ടുള്ള സാധനങ്ങൾ മൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൂവ് ആകുന്ന മാതിരിയാണ് നമുക്ക് തോന്നുന്നത്, നിശ്ചലായിട്ട് നമുക്ക് തോന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത്രയും അപൂർണമാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ. അതുപോലെ കാതാണെങ്കിലും അതെ, ചെവിയിൽ ഒരു പ്രത്യേക സൗണ്ടിന് മേലെയുള്ളത് നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല, ഒരു പ്രത്യേക ലെവലിന് താഴെയുള്ള സൗണ്ട് നമ്മൾക്ക് കേൾക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്രയും അതുകൊണ്ട് തന്നെ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് അതിനെന്തെന്ന് പറയുന്നത്? അതീന്ദ്രജ്ഞാനം. അതീന്ദ്രിയം, ഇന്ദ്രിയങ്ങൾക്ക് അതീതം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഭഗവാൻ എന്താണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കണേ നോക്കാം. അപ്പൊ ഇതിനു മുമ്പ് ഈ കാമത്തിനെയൊക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അതിന് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്ന് നമ്മൾ പറഞ്ഞു. ഭഗവാനെ കുറിച്ച് അപ്പം ആദ്യം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയണ്ടേ നമ്മൾക്ക്? ഒരാളുടെ അടുത്തേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ആദ്യം തന്നെ ചോദിക്കുക? അവിടെ ഉള്ളത് ആരാണ്, അവരെന്താണ് ചെയ്യുന്നത്, എല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മൾക്ക് സുരക്ഷിതമാണോ എന്നറിഞ്ഞ സ്ഥലത്തേക്ക് മാത്രമാണ് നമ്മളൊരു അറിയാത്ത ഒരാളുടെ അടുത്തേക്ക് നമ്മൾ പോവുള്ളൂ അല്ലെ? അങ്ങനെയല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് അറിയണ്ടേ? അപ്പൊ ഭഗവാന്റെ ജ്ഞാനം, ആ ഒരു ജ്ഞാനമാണ് ഇവിടെ നമുക്ക് തരുന്നത് കേട്ടോ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനകമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുർ ഇക്ഷാഗവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ് പറയുന്നത്? ഈ ജ്ഞാനം, ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിച്ച ആൾക്കാർക്ക് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾക്കും അറിയാം അല്ലെ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ടായിരിക്കുക? നമ്മൾക്ക് ഒരു യോഗ്യത വേണം എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾക്ക് അമേരിക്കയിലേക്ക് പോകണമെന്ന് വെച്ചോളൂ, അതിന് നമ്മൾക്കൊരു വിസ വേണം. നമുക്ക് വെറുതെ പോയിട്ട് പോകാൻ പറ്റുമോ? എനിക്ക് നാളെ അമേരിക്ക പോകണമെന്ന് പറഞ്ഞാൽ പോകാൻ പറ്റുമോ?
ഇല്ല. ആ വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? ഒരു പാസ്പോർട്ട് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടാവണം. അതിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള പ്രൂഫ് വേണം. അവർക്ക് അത്രയും ആ ഒരു ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അമേരിക്കയിൽ നിന്ന് നമ്മൾക്ക് ഒരു അപ്രൂവൽ കിട്ടുള്ളൂ, അല്ലെ? അങ്ങനെ പോകാനായിട്ട്. അപ്പൊ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് എന്ത് വേണം? ഒരു യോഗ്യത, അതിന് തകുന്നമായിട്ടുള്ള ഒരു യോഗ്യത. ഇപ്പൊ നമ്മൾ ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൊണ്ട് 10ാം ക്ലാസ്സിൽ കൊണ്ടത് പരീക്ഷ എഴുതാൻ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ എഴുതിപ്പിക്കോ? പരീക്ഷ എഴുതിപ്പിക്കോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് യോഗ്യത വേണം, അല്ലേ? അപ്പൊ ആ യോഗ്യത എന്ന് പറയുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അവിടേക്ക് എത്താനായിട്ട് എന്തൊക്കെ യോഗ്യതകൾ വേണമെന്നുള്ളത് നമ്മൾക്ക് അറിയണം. അതാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഈ യോഗത്തെ ഞാൻ നിനക്കല്ല ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത് അർജുന എന്ന് പറയാണ്. ഇതിനു മുമ്പ് ആർക്കാണ് ഉപദേശിച്ചത്? സൂര്യദേവനായിട്ടുള്ള വിവസ്വാന ഉപദേശിച്ചത്. വിവസ്വാൻ എന്ന് പറയുന്നത്, അപ്പം ഇനി ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ എന്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്? സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ പോരെ? എന്താണ് വിവസ്വാൻ എന്ന് പറയാൻ കാരണം? കാരണം എന്താണെന്നുണ്ടെങ്കിൽ, ഈ സൂര്യൻ എന്ന് പറയുന്നതും ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഒക്കെ ഉണ്ടല്ലോ, ഒരു പോസ്റ്റാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ പറയുന്ന പോലെ. അതാ യുഗങ്ങളില്, മന്വന്തരങ്ങളിലാണ് ഈ വ്യത്യാസങ്ങൾ വരിക. അപ്പൊ അത്രയും കാലം ഒരു സൂര്യനായിരിക്കും. അതായത് അപ്പൊ ആരാണോ സൂര്യനായിട്ട് വരാനായിട്ട് യോഗ്യതയുള്ള ആള്, അയാൾക്കാണ് ഈ സൂര്യന്റെ പദവി കിട്ടുന്നത്. അപ്പൊ വിവസ്വാനാണ് നമ്മുടെ ഈ മന്വന്തരത്തിലുള്ളതാണ് കേട്ടോ വിവസ്വാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇനി വേറൊരു മന്വന്തരം വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ ഈ സൂര്യൻ മാറിയിട്ട് വേറൊരാളായിരിക്കും, ഈ വിവസ്വാൻ മാറിയിട്ട് വേറൊരാളായിരിക്കും സൂര്യനായിട്ട് അവിടെ വരുന്നുണ്ടാവുക. മനസ്സിലാവുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ അപ്പോഴത്തെ സൂര്യദേവനായിട്ടുള്ള വിവസ്വാനാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തുപദേശിച്ചത്? ഈ ജ്ഞാനം, അതായത് ഭഗവത്ജ്ഞാനം ഉപദേശിച്ചത്. അതായത് ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന ഈ ജ്ഞാനം, ഈ ഭഗവത്ഗീത ഇതിനു മുമ്പും ഉപദേശിച്ചത് ആർക്കാണ്? വിവസ്വാൻ. അതേ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ആലോചിക്കണം. വിവസ്വാൻ എന്ന് പറയുന്നത് സത്യയുഗത്തിന്റെ സമയത്തുള്ളതാണ്. ഓക്കെ. അപ്പോ ഇനി വിവസ്വാൻ എന്നിട്ട് ആർക്കാണ് ഉപദേശിച്ചത്? വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവേന്. അപ്പോ നമ്മൾ ഇവിടെ നമ്മൾ ഇതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഈ ബ്രഹ്മാവിൽ നിന്നാണ് ഈ സൃഷ്ടി തുടങ്ങിയതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അതും ഇനി അടുത്ത തവണ ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ നമ്മൾക്ക് പറയാം. ഇത് മുഴുവൻ കവർ ചെയ്യാൻ പറ്റില്ല, ഞാനത് ഫുൾ സ്റ്റോറി പറയാൻ നിന്ന് കഴിഞ്ഞാല്. അപ്പൊ വിഷ്ണുവിൽ നിന്ന്, ഗർഭോദകസായ വിഷ്ണുവിന്റെ ഉദരത്തിൽ നിന്നാണ് ഒരു താമരപ്പൂവിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ ഈ ഇത് അടുത്ത ഒരു ഇത് കഴിഞ്ഞ് വരുന്ന ചാപ്റ്ററിൽ നമ്മൾ വിസ്തരിച്ച് നമ്മൾ പഠിക്കും കേട്ടോ. അപ്പൊ ഇനി ആ ബ്രഹ്മാവിൽ നിന്നാണ് ആർക്ക് ലഭിച്ചത്? നാരദന് ലഭിച്ചത്. ഓക്കെ. നാരദനിൽ നിന്ന് ആർക്ക് വന്നു? വ്യാസന് വന്നു, അല്ലേ? അപ്പൊ സൂര്യദേവനായ, അപ്പൊ വിവസ്വാൻ എന്ന് പറയുമ്പോ ആ ബ്രഹ്മാവ് സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് ബ്രഹ്മാവിന് ആ അധികാരം കൊടുത്തത് എന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ ഒരുപാട് പേര് ഇതേമാതിരി ഇവിടേക്ക് വരാനായിട്ട് ഉണ്ട്. കാരണം പല തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഈ മനുഷ്യജന്മത്തില് വരാൻ തയ്യാറായിട്ട് ഒരുപാട് ജീവാത്മാക്കളുണ്ട്. ആ ജീവാത്മാക്കൾക്കൊക്കെ ഓരോ ശരീരം കൊടുക്കണം, അല്ലേ? അപ്പൊ അതിനൊരു സൃഷ്ടി നടക്കണം. അപ്പൊ ആ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ്. അത് മനുഷ്യര് മാത്രമല്ല, മൃഗങ്ങള്, മരങ്ങള് ഒക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ജീവാത്മാക്കളാണല്ലോ എല്ലാം, മരങ്ങളായാലും മൃഗങ്ങളായാലും മനുഷ്യനായാലും ഒക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ കഴിവ് കൊടുക്കുകയാണ് ബ്രഹ്മാവിന്. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ നാരദനും ഒക്കെ വരുന്നത്, 4 കുമാരന്മാര്. പക്ഷെ അവരൊക്കെ ബ്രഹ്മചാരികളായിരുന്നു. ഓക്കെ. അപ്പൊ അങ്ങനെ സൃഷ്ടിച്ചതാണ് മനു എന്ന് പറയുന്നത്, മനുക്കൾ എന്ന് പറയുന്നത്. അപ്പോ ആ മനുക്കളിൽ നിന്നാണ്, ഈ മനുക്കളെ പറയുന്നത് പ്രജാപതികൾ എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റവർക്ക് ഇതല്ലേ, ബ്രഹ്മചാരികളല്ലേ ആയിരുന്നത് നാരദനൊക്കെ. ഇവര് എന്താണ്, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ ഗൃഹസ്ഥാശ്രമം നടത്തിയിരുന്ന ബ്രഹ്മാവിന്റെ ആദ്യത്തെ സൃഷ്ടികളാണ് പ്രജാപതികൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതിൽ നിന്നാണ്, ഈ മനുക്കളിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായിട്ടുള്ളത്, ഈ മനുഷ്യ വംശം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതാണ് പറയുന്നത്, വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിന്. മനുഷ്യവംശം ഉണ്ടായിട്ടുള്ളത് ആരിൽ നിന്നാണ്? മനുക്കളിൽ നിന്നാണ്. അപ്പൊ ഇനി മനുവിന്റെ പുത്രനായിട്ട് വരുന്നതാണ് ഇക്ഷാകു. അപ്പൊ ഈ മില്ലേനിയത്തില് ഇതാണ്, അതായത് ഇക്ഷാകു എന്ന് പറയുന്നത് ശ്രീരാമദേവന്റെ എന്താണ്, മുൻഗാമിയാണ്. ഇക്ഷാകു വംശത്തിലാണ് ശ്രീരാമൻ ജനിക്കുന്നത്. അപ്പം അവരാണ് ഇക്ഷാകു. അപ്പൊ ഇക്ഷാകുവിനെ ഉപദേശിച്ചു. അപ്പൊ ഇത് സത്യയുഗത്തിലാണ് വിവസ്വാൻ ഉള്ളത്. പക്ഷെ ഇക്ഷാകു ഉള്ളത് ഏത് യുഗത്തിലാ? ശ്രീരാമദേവൻ ഉണ്ടായിരുന്ന ഏത് യുഗത്തിലാണെന്ന് അറിയോ? യുഗത്തിലാണ്. അപ്പൊ എത്ര യുഗം കഴിഞ്ഞു എന്ന് ആലോചിക്കൂ. എത്രയോ ലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇക്ഷാകുവിന്
പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹദാ യോഗോ നഷ്ടപരന്തപ. അങ്ങനെ ശിക്ഷ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏവം പരമ്പരാ പ്രാപ്തം. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ പറഞ്ഞ അതേ പരമ്പരയാണ്. ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, അങ്ങനെ മധ്വാചാര്യർ, അങ്ങനെ വന്നാണ് നമ്മളിപ്പോ പ്രഭുപാദം 32ാമത്തെയാണെന്ന് പറഞ്ഞത് അല്ലെ. അതിന്റെ ഇടയിൽ 22ാമത്തെ ആയിട്ടാണ് ചൈതന്യ മഹാപ്രഭു വരുന്നത് കേട്ടോ. ചൈതന്യ മഹാപ്രഭു ആണ് നമ്മൾക്ക് ഹരേ കൃഷ്ണ മന്ത്രം തന്നിട്ടുള്ളത്. പക്ഷെ ഭഗവാന്റെ അവതാരാണ്, ചണാവതാരം എന്ന് പറയും, രഹസ്യ അവതാരം എന്നാണ് പറയുക. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രകടമായിട്ട് ഭക്തന്റെ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനോട് എല്ലാവർക്കും അറിയാം, ഇത് കൂടുതൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം അത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. അവർക്കൊക്കെ ഭഗവാന്റെ രൂപത്തിൽ ദർശനം കൊടുത്തിട്ടുണ്ട്. സർവഭൗമ ഭട്ടാചാര്യ അവർക്കൊക്കെ, വാസവാചാര്യ അവർക്കൊക്കെ ദർശനം കിട്ടിയിട്ടുണ്ട്. ഭഗവാന്റെ ചതുർബാഹു രൂപത്തിലും അതുപോലെ ശ്രീരാമന്റെ രൂപത്തിലൊക്കെ അവർക്ക് ദർശനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അവർക്ക് അറിയാം ഇത് ആരാണെന്ന്, ഭഗവാൻ തന്നെയാണെന്ന്. പക്ഷേ അവരുടെ ഏതിലും അത് പ്രകടമായിട്ട് കൊടുത്തിട്ടില്ല. കാരണം ചൈതന്യ മഹാപ്രഭുവിന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഞാൻ അവതാരമാണെന്ന് പറയുന്നത്. കാരണം ഒരു ഭക്തൻ എങ്ങനെ ജീവിച്ച് എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം ഭഗവാൻ എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങ് വിഷ്ണുവാണ് അല്ലെങ്കിൽ നാരായണനാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ചെവി പൊത്തി കഴിഞ്ഞാൽ വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പോകും ഇത്രേ ചൈതന്യ മഹാപ്രഭു. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോ ഇതെങ്ങനെയാണ്? അപ്പൊ ശിക്ഷ പരമ്പരയിലൂടെയാണ് ഇത് വന്നിട്ടുള്ളത് ഈ ശാസ്ത്രം. അതുകൊണ്ടാണ് എന്തും പറഞ്ഞത്, വിവസ്വാനിൽ നിന്ന് മനുവിൽ നിന്ന് ആർക്ക് പോയി? ഇക്ഷാകുവിലേക്ക് പോയി. അത് കഴിഞ്ഞ് അടുത്ത തലമുറയിൽ കൂടി അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. പക്ഷേ അത് ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ഭൗതിക കാര്യങ്ങളിലും ഒഴുകിയിട്ട് അതിൽ നിന്നെല്ലാം വിട്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അപ്പൊ എന്തിനാണ് ഇതിന്റെ ആവശ്യം, ഒരു പരമ്പരയുടെ ആവശ്യം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. മേലെ ഒരു മരം കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ആ മരത്തില് വന്നു കഴിഞ്ഞിട്ട് കുറെ പഴങ്ങളുണ്ട് അല്ലെ. ആ പഴങ്ങൾ എങ്ങനെയാണ് പൊട്ടിക്കുന്നത് നോക്കൂ. ഒരു കുട്ടി പൊട്ടിച്ചിട്ട് അടുത്ത കുട്ടിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ കയ്യിലുള്ള കൊട്ടയിലേക്ക് ഇടുകയാണ്. അപ്പൊ അതിനൊരു കേടുപാട് സംഭവിക്കുന്നില്ല അല്ലെ? അതെ. പക്ഷേ അതേ പഴം തന്നെ നേരെ താഴെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലോ അത് പൊട്ടും. അത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല. ഇതുപോലെയാണ് ഈ അറിവും. അതായത് ഒരാളിൽ നിന്ന് പകർന്ന് ആ ചെവികളിൽ കൂടെ നമ്മുടെ ശ്രവണത്തിൽ കൂടി നമ്മൾക്ക് വന്ന് വരുമ്പോ അതേ ഇൻഫർമേഷൻ തന്നെ ഒരു മാറ്റങ്ങളും കൂടാതെ നമ്മൾക്ക് ലഭിക്കുന്നു. എന്നാൽ അത് ഇടയിൽ ആരും ഇല്ലാണ്ട് നമ്മളൊരു പുസ്തകം, ഇപ്പൊ നമ്മൾക്കിത് പ്രഭാത പുസ്തകമാണ്, നമ്മൾ തന്നെ വായിച്ചു പഠിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് മനസ്സിലാവുന്നത് ഇപ്പൊ ഒരു സംസ്കൃതം വാക്കിന് തന്നെ പല അർത്ഥങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾക്ക് എന്ത് അർത്ഥം വേണമെങ്കിൽ എടുക്കാം അല്ലെ. യഥാർത്ഥത്തിൽ എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് കേട്ട് മനസ്സിലാക്കിയ ഒരാൾ വേണം അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോഴാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾക്ക് മനസ്സിലാവുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും പരമ്പരയിൽ കൂടി തന്നെ ആ ശൃംഖല മുറിഞ്ഞു പോവാത്ത ഒരു പരമ്പരയിൽ കൂടി നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്. പക്ഷെ ഇത് എന്താണ്? നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെയാണ് ഇതാ കണ്ടില്ലേ, കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, മധ്വാചാര്യർ, പത്മനാഭ തീർത്ഥർ അങ്ങനെ വരുന്നു. വന്ന് അവസാനം ഇവിടെ വരുന്ന 22ാമത്തെ കണ്ടു ചൈതന്യ മഹാപ്രഭു ആണ് നമ്മൾക്ക് ഹരേകൃഷ്ണ മഹാമന്ത്രം തന്നിട്ടുള്ളത്. പിന്നെ രൂപ ഗോസ്വാമി, ഇവരെ ഗോസ്വാമിമാർ എന്നാണ് പറയുക കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് പിന്നെ വരും നിങ്ങൾക്ക്. ഇനി അവസാനം 32ാമത്തെ ആയിട്ടാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ വരുന്നത്. അതാണ് നമ്മളുടെ ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ഈ പരമ്പരയിൽ കൂടിയാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സയേവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? അർജുനനോട്, അർജുന ആ മുറിഞ്ഞു പോയി, അപ്പൊ ഇനി എന്ത് വേണം? ഇനി അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാവുന്നത്? ഭഗവാൻ അത് അർജുനന് ഉപദേശിച്ചത് അർജുനന് വേണ്ടി മാത്രമല്ല, അടുത്തു വരുന്ന തലമുറയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താ പറയുന്നത്? നീ എന്റെ ഭക്തനും മിത്രവുമായി. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താ ക്വാളിഫിക്കേഷൻ? ഭക്തനും ആവണം,
മിത്രവുമാവണം എന്നുള്ളതാണ്. അപ്പൊ നമ്മളും ഇത് നമ്മൾക്കുള്ള ഉപദേശമാണ്. നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കാനിരിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മളുടെ ഒരു മനോഭാവം എന്തായിരിക്കണം? ഭഗവാനോട് ഒരു ഭക്തി ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. പറയുന്നത് എല്ലാം നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവണം. അതിന്റെ ഒരു മിത്രത്തിന്റെ രൂപത്തിലായിരിക്കണം. അതിനെ നല്ല രീതിയിൽ എടുക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അതോ ആ ഒരു മനോഭാവമായിരിക്കണം നമ്മൾക്ക് വേണ്ടത്. ഒരു വിധേയത്വത്തോട് കൂടിയിട്ട് വേണം എന്തെന്ന് പഠിക്കാനായിട്ട്, ഈ ഭഗവാനെ കുറിച്ച് പഠിക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. ആൻഡ് ഇത് ഈ ഗുപ്തജ്ഞാനം എന്ന് പറയുന്നുണ്ട്, രഹസ്യജ്ഞാനമാണ്. എന്താ ഇതിൽ ഇത്ര രഹസ്യമുള്ളത്? പറയൂ. രഹസ്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ഈ ലോകത്ത് നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്? ജന്മ, മൃത്യു, ജരാവ്യാധി എന്നുള്ളത് വെച്ചിട്ട് അല്ലെ. നമ്മൾക്ക് ജന്മമുണ്ട്. അപ്പൊ എല്ലാവർക്കും ആഗ്രഹമാണ് ഇനി മരിക്കണ്ട, ഈ മരണം ഇനി വേണ്ട, ഇനി അസുഖങ്ങൾ വേണ്ട എന്നുള്ളത്. പക്ഷെ അതിനുള്ള സൊല്യൂഷൻ നമ്മൾക്ക് അറിയില്ല എന്താന്നുള്ളത്. അതിനുള്ള മരുന്ന് ആരും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് ആ രഹസ്യജ്ഞാനം. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് എന്താണ് ശാശ്വതമായ ഒരു ആനന്ദമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾക്ക് എങ്ങനെ പോവാം, ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോവാം എന്നുള്ളതാണ് ഈ ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതൊരു ഗുപ്തജ്ഞാനാണ്. അത് പക്ഷേ അത് പഠിക്കുന്നതിന് നമ്മൾക്ക് കുറച്ച് യോഗ്യതകൾ വേണം അല്ലെ. ആ യോഗ്യതയാണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? ഭക്തനും മിത്രവും ആവണം എന്നുള്ളത്. ഇപ്പൊ നോക്കൂ, നമ്മൾക്ക് ഒരു വീടിന്റെ അഡ്രസ്സ്, ഇപ്പൊ നമ്മുടെ വീടിന്റെ അഡ്രസ്സ് ഒരാൾ ചോദിക്കുകയാണ് നമ്മളുടെ അടുത്ത്. നമുക്ക് അറിയാത്ത ഒരാളാണ്. അപ്പൊ ആരോ പറഞ്ഞു നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്നൊരു കാരണം കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ പെട്ടെന്ന് എടുത്ത് നമ്മൾ അഡ്രസ്സ് കൊടുക്കുമോ? ഇല്ല. കാരണം എന്താ വെച്ചാൽ അയാൾ നല്ല ആളാണെന്ന് അറിയണം, നല്ല ഇന്റൻഷനോട് കൂടിയിട്ടാണ് വരണേന്ന് അറിയണം അല്ലേ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തനിച്ചാണെങ്കിൽ എസ്പെഷ്യലി നമ്മൾ കൊടുക്കില്ല അല്ലെ. അപ്പൊ എന്താണ് അതിന്റെ മനോഭാവം? അപ്പൊ നമ്മൾക്ക് ഈ യോഗ്യത എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മീയ ലോകത്തേക്ക് പോകാൻ റെഡിയാണോ, ആ ലെവലിലേക്ക് നമ്മളുടെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ആ യോഗ്യത. മനസ്സിലാവണം. അങ്ങനത്തെ ഒരാൾക്കാണ് അത് ഭഗവാൻ റിവീൽ ചെയ്ത് തരുള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങൾ ഭഗവത്ഗീത പഠിക്കാൻ വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മുടെ മനസ്സ് പാകപ്പെട്ടിരിക്കണോ എന്നുള്ളതാണ്. അതല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്നിരിക്കാൻ തോന്നില്ല, ഈ ലിങ്ക് കണ്ടിട്ട് ജോയിൻ ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവില്ല ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ്, ഭഗവാന്റെ നിശ്ചയങ്ങളാണ്. അപ്പൊ ആ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് വേണം ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനായിട്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിഭസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചു എന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ശരിയാണ്, നമ്മൾക്കും തോന്നാം അല്ലെ. അപ്പം എന്താണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ ഉണ്ടായിരുന്നത് യുഗത്തിലാണ്. ഇപ്പൊ ഇരിക്കുന്നത് ഇവർ ദ്വാപര യുഗത്തിലാണ്. ത്രേതായുഗവും കഴിഞ്ഞിട്ട് ദ്വാപര യുഗത്തിലാണ് ആരുള്ളത്? അർജുനനും ഭഗവാനും ഉള്ളത് അല്ലെ, കൃഷ്ണനും ഉള്ളത്. അപ്പൊ ചോദിക്കുകയാണ്, അപ്പൊ എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് വിവസ്വാന് അങ്ങ് പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴല്ലേ നമ്മൾ ജനിച്ചിട്ടുള്ളൂ, ഇപ്പോഴല്ലേ നമ്മളുള്ളത്. അപ്പൊ ഇത്രയും യുഗങ്ങൾക്ക് മുമ്പ് അങ്ങക്ക് എങ്ങനെയാണ് വിവസ്വാൻ ഉപദേശിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്? കാരണം നമ്മൾക്കും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലെ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഇവിടെയാണ് ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഭഗവാൻ ഇവിടെ പറയുന്നത്? ഞാനും നീയും ഒരുപോലെയല്ല അർജുന. നിനക്ക് തോന്നാം എന്റെ ഈ മനുഷ്യരൂപം കണ്ടു കഴിഞ്ഞിട്ട് ഞാനൊരു മനുഷ്യനാണെന്ന്, പക്ഷെ അങ്ങനെയല്ല എന്ന് പറയാണ് ഭഗവാൻ. എന്താ പറയുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ. എന്താ പറയുന്നത്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവേണ്ടതാണ്, ഇപ്പൊ ആർക്കെങ്കിലും പുനർജന്മത്തിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പുനർജന്മം ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു പറയുന്ന ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം അല്ലെ. എന്താ കാരണം? എങ്ങനെയാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് പുനർജന്മം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാൻ പോയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. കണ്ടില്ലേ അല്ലേ? മനസ്സിലായോ? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ ഇതല്ല നമ്മുടെ ആദ്യത്തെ ജന്മം, ഇത് അവസാനത്തെ ജന്മമല്ലെന്ന് മനസ്സിലായോ? അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പുനർജന്മം, ഇതിനു മുമ്പ് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അർജുനോട് പറയാണ്, എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
പക്ഷെ എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു? എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. പക്ഷെ നിന്നെ കൊണ്ട് അത് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? എന്താ കാരണം? നമ്മളുടെയും ഭഗവാന്റെയും ശരീരം എന്ന് പറയുന്നത് ഒരുപോലെയല്ല. നമ്മൾ എന്ന് പറയുന്നത് നമ്മൾക്ക് എത്ര കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനായിട്ട് സാധിക്കും? കുറച്ച് കാര്യങ്ങളൊക്കെ. ഇത്രയും നമ്മൾ ജനിച്ചപ്പോ തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ഓർക്കാൻ പറഞ്ഞാൽ സാധ്യമല്ല. ഒരു മാസം മുമ്പ് ഈ ദിവസം നിങ്ങൾ എന്ത് ഡ്രസ്സ് ഇട്ടായിരുന്നു ചോദിച്ചാൽ നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും വിശേഷം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പറയാൻ പറ്റൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചു എന്ന് ചോദിച്ചാൽ നമ്മളോട് പറയാൻ പറ്റുമോ? ഇല്ല. അത്രത്തോളം കുറവാണ് നമ്മളുടെ ഓർമ്മശക്തി എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാം ഓർത്തിരിക്കുന്നു. അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ പറയാണ്, ഇനിയാണ് ഭഗവാനാണ് എന്നുള്ളത് പറയുന്നത് ശ്ലോകാണ് കേട്ടോ ഇത്. അജോബി സൻ അവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് ഭഗവാൻ പറയുന്നത് എനിക്ക് പിറവിയില്ല, അജമാണ്. അജം എന്ന് പറഞ്ഞാല് ജനിക്കാത്തവൻ. മനസ്സിലായോ? അതുപോലെ അവ്യയമാണ്, അതായത് നശിക്കില്ല ഒരിക്കലും. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ്. ഭൂതാനാം ഈശ്വരോപിസൻ, എല്ലാ ഭൂതങ്ങൾക്കും, ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ, ഈശ്വരനാണ്. ഇനി എന്താണ്? എന്നാലും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഇതിലെ 2-3 കാര്യങ്ങൾ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാന് പിറവിയില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാ ലോകത്തിലുള്ള വസ്തുക്കളും ഉത്ഭവിക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി ഭഗവാന്റെ ശരീരവും നമ്മളുടെ ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഭഗവാൻ ഇപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? നമ്മളുടെ ജനനം എങ്ങനെയാണ്? നമ്മളുടെ ജനനവും ഭഗവാന്റെ ജനനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളുടെ ജനനം എന്ന് പറയുന്നത് ഫോഴ്സ്ഫുൾ ആണ്. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണോ നമ്മൾ ജനിക്കുന്നത്? ആരെങ്കിലും അവനവന്റെ ഇഷ്ടത്തിന് ജനിച്ച ആൾക്കാരുണ്ടോ ഇവിടെ? ഇല്ല. കാരണം നമ്മൾ ഏത് അമ്മയുടെ വയറ്റിൽ ജനിക്കണോ, ഏതാണ് നമ്മളുടെ അച്ഛൻ എന്നുള്ളത് നമ്മൾക്ക് ആർക്കെങ്കിലും തീരുമാനിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. നമ്മൾ എന്തായിട്ടാണ് ജനിക്കണേ? ഒരു സ്ത്രീ ആയിട്ടാണോ പുരുഷനാണോ ആയിട്ടാണോ ജനിക്കേണ്ടത് എന്നുള്ള ഒരു ചോയ്സ് നമ്മൾക്കുണ്ടോ? ഇല്ല. രണ്ടാമത്, ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഏത് ജീവിവർഗങ്ങളിലാണ് ജനിക്കണേ എന്നുള്ള ഇതും കൂടി നമ്മളുടെ കയ്യിലില്ല. അതിപ്പോ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ മനുഷ്യരായിട്ടാണ് ഉള്ളത്. പക്ഷേ ഇതിന് മുമ്പത്തെ ജന്മത്തിൽ നമ്മൾ എന്തായിരുന്നു എന്ന് നമ്മൾക്ക് അറിയില്ല. ഇനി അടുത്ത ജന്മത്തിൽ ഈ കർമ്മഫലങ്ങൾ കൊണ്ട് നമ്മൾ എന്തായി ജനിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ ഒന്നിനും നമ്മൾക്ക് ചോയ്സ് ഇല്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പോ ഈ അതീന്ദ്രിയ പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അതുകൊണ്ടാണ് നമ്മൾ ജനിക്കുന്നു മരിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ് അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാൻ വരുന്നു പോകുന്നു എന്നുള്ളതാണ്. സ്വന്തം ഇഷ്ടത്തിന് വരാനും പോവാനും പറ്റുന്നത് ഭഗവാന് മാത്രമാണ്. നമ്മൾക്ക് അതിന് സാധ്യമല്ല. അതാണ് ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ? പഞ്ചഭൂത നിർമ്മിതമാണ്. അതിലെ മേലത്തെ ശരീരം നമ്മൾ മരണം എന്നുള്ള ആ ഒരു അവസ്ഥ വരുമ്പോൾ അത് നശിച്ചു പോവാണ് ചെയ്യുന്നത്. അതിന്റെ ഉള്ളിലത്തെ ആ സൂക്ഷ്മ ശരീരമാണ് എവിടേക്ക് പോകുന്നത്? അടുത്ത ജീവിയുടെ ശരീരത്തിലേക്ക് പോകുന്നത്. അടുത്ത മനുഷ്യനാവാം, ദേവന്മാരാവാം, ആര് വേണമെങ്കിലും ആവാം, അതല്ല മൃഗങ്ങളാവാം, ഏത് തരത്തിൽ വേണമെങ്കിലും നമ്മൾക്ക് മാറാം. അല്ലെങ്കിൽ ഗന്ധർവനാവാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് മാറാനായിട്ട് സാധിക്കും. അപ്പോ ആ ശരീരത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നത് നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി നമ്മളുടെ എല്ലാ ഓർമ്മകളും നശിക്കുകയാണ്. കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു, പിന്നെ ജന്മത്തിൽ എന്താണെന്നുള്ളതൊന്നും നമ്മൾ ഓർക്കുന്നില്ല. നമ്മുടെ ഈ ജന്മത്തിലെ ആ ഒരു അവസ്ഥ മാത്രമാണ് നമ്മൾ ഓർത്തു വെക്കുന്നത്. എന്നാൽ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയ ശരീരമാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകൾ കൊണ്ടാണ് ഭഗവാൻ നമ്മുടെ പ്രസാദം സ്വീകരിക്കുന്നത്, നമ്മൾ പൂജാ റൂമിൽ വെക്കുന്നത്. അപ്പൊ ഭഗവാന് കൈകൾ കൊണ്ട് കാണാൻ സാധിക്കും, കണ്ണുകൾ കൊണ്ട് കൈയിന്റെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. എല്ലാ അവയവങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന മാതിരിയുള്ള ഒരു ദേഹമാണ് ഭഗവാനുള്ളത്. അതുപോലെ തന്നെ ഭഗവാൻ ഒരിക്കലും ദേഹം മാറി വരുന്നില്ല. നമ്മൾക്ക് ഓരോ ജന്മത്തിലും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഭഗവാൻ തന്റെ ശരീരത്തിലാണ് ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ. കണ്ടോ?
നമ്മളുടെ കണ്ണുകൾക്ക് ഭഗവാന്റെ രൂപം മാറുന്നു. ചിലപ്പോൾ ശ്രീരാമദേവനാണ്, ചിലപ്പോൾ വാമന രൂപത്തിലാണ്, ചിലപ്പോൾ കൃഷ്ണരൂപത്തിലാണ്. പക്ഷെ അത് നമ്മളുടെ കാഴ്ചയിൽ കാണുന്ന ഭാഗമാണ്. പക്ഷെ ആ ശരീരത്തിന് ഒരിക്കലും ഒരു മാറ്റമില്ല എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ മറവിയില്ല. കാരണം ഭഗവാൻ എപ്പോഴും ഭഗവാനായിട്ടാണ് വരുന്നത്. നമ്മുടെ ശരീരം അനുസരിച്ചാണ് നമ്മൾക്ക് മറവി വരുന്നത്, അല്ലെ? 3 പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം നമ്മളിൽ ഉള്ള കാരണം കൊണ്ട്. അപ്പൊ ഇതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഭഗവാനായിട്ട് മാറാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ളതാണ്. അത് ശ്രമിച്ചിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾക്ക് ഇത്രയും ഡ്രോബാക്കുകൾ ഉണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പെർഫെക്റ്റ് അല്ല. നമ്മുടെ ശരീരം നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. നമ്മൾക്ക് മറവിയാണ്. ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഞാനാണ് ഏറ്റവും വലിയ ആള്, ഞാൻ ഈശ്വരനേക്കാൾ മേലെയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ എപ്പോഴും നമ്മൾക്ക് ഒരു ജയം വരുമ്പോൾ, നമ്മൾക്ക് നല്ല കാര്യങ്ങൾ നമ്മളുടെ ഒരു ബുദ്ധി കൊണ്ട് നമ്മൾ സാധിച്ചു എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിലൊക്കെ ഒരിക്കലും നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കാറില്ല, അല്ലെ? എന്റെ കഴിവ് കൊണ്ട് ചെയ്തു എന്നല്ലേ നമ്മൾ ആലോചിക്കാറ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദയവേത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ, എന്നാലാണ് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇത് മനസ്സിലായില്ലേ? ഇനി അടുത്തതാണ്. ഇനി ഭഗവാൻ പറയാണ്, ഇതൊക്കെയാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർക്കാൻ സാധിക്കും. എന്റെ നിയന്ത്രണത്തിലാണ് നിങ്ങളൊക്കെ വരുന്നത്. നിങ്ങളൊക്കെ എന്റെ അംശങ്ങളാണ്. പക്ഷെ എന്താണ്, നിങ്ങൾക്കൊന്നും ഓർമ്മശക്തിയില്ല. നിങ്ങൾ പല ശരീരങ്ങളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല എന്ന് പറയാണ്. എല്ലാത്തിന്റെയും അധിപതിയും എല്ലാം തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു, അല്ലെ? ഇനി ഭഗവാൻ എപ്പോഴാണ് വരുന്നത് എന്ന് പറയുകയാണ്. അവതാരം എടുക്കുന്നത് എപ്പോഴാണെന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എന്താ പറയുന്നത്? എപ്പോഴെല്ലാം ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോഴാണ് ഇവിടെ അധർമ്മം തഴച്ചു വളരുന്നത്, എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങളിൽ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നു, അക്രമങ്ങൾ വളരുന്നു, അല്ലെ? അപ്പൊ ആ ഒരു സമയത്താണ് ഞാൻ വരുന്നത്. അപ്പൊ ഇവിടെ കാണിക്കുന്നത് ആരാണ്? കംസനെയാണ് കാണിക്കുന്നത്. ദേവകി മാതാവാണ് ആ രഥത്തിലുള്ളത്. അപ്പൊ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ട് വരുമ്പോഴാണ്, അല്ലെ? അപ്പൊ അതുവரைക്കും അത്രയും സ്നേഹമായിരുന്നു തന്റെ സഹോദരിയോട്. അപ്പൊ ഞാൻ തന്നെ രഥം ഓടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വരികയാണ് കംസൻ. അപ്പോഴാണ് ഈ അശരീരി കേൾക്കുന്നത്, ഈ ദേവകിയുടെ ഗർഭത്തിലുള്ള 8ാമത്തെ പുത്രനാൽ നീ വധിക്കപ്പെടും. അല്ല, അശരീരി കേട്ട ഉടനെ എന്താ ചെയ്യുന്നത്? വാളെടുത്ത് കൊല്ലാനായിട്ട്, അല്ലെ? ഒരു നിമിഷം പോലും ആലോചിക്കുന്നില്ല, ആ അശരീരി ശരിയായിരിക്കുവോ അല്ലയോ, അല്ലെ തന്റെ സഹോദരിക്ക് വരുന്ന പുത്രൻ ശരിക്കും തന്നെ കൊല്ലാൻ വരുന്നുണ്ട്, ഒരിക്കൽ പോലും ഒരു നിമിഷം പോലും ആലോചിക്കുന്നില്ല. അതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്തു? വാളെടുത്ത് കഴിഞ്ഞു, അല്ലെ, കൊല്ലാനായിട്ട്. അപ്പൊ അതാണ് നമ്മളുടെ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങളൊക്കെ അതോടുകൂടി അവസാനിച്ചു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാം. കാരണം നമ്മളുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരെയും ചേർത്ത് രക്ഷിക്കണം എന്ന് ആ സമയത്ത് പലരും ആലോചിക്കാറില്ല. കാരണം അത് ബുദ്ധിമുട്ടാണ്, അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം. അപ്പൊ ഇങ്ങനത്തെ അക്രമികളെല്ലാം ഒരുപാട് പേരുണ്ടാവുന്ന സമയത്താണ് ആര് വരുന്നത്? ഭഗവാൻ അവതരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. യഥാ യഥാ ഹി ധർമ്മസ്യ. ഇനി ശരി, അപ്പൊ ഭഗവാൻ വരണോന്ന് പറഞ്ഞു, അല്ലെ? അക്രമികളൊക്കെ കൂടുന്ന സമയത്താണ് വരുന്നത് എന്ന് പറഞ്ഞു. ഇനി എന്താ ഇവിടെ കാണിക്കുന്നത്? പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇനി എന്തിനാണ് വരുന്നത് ഭഗവാൻ? ഇപ്പൊ അക്രമികളൊക്കെ വരുമ്പോ അവരെ നശിപ്പിക്കാനായിട്ട്, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, അതുപോലെ ഭക്തന്മാരെ രക്ഷിക്കാൻ. ഇപ്പൊ ഇവിടെ കംസനെ കൊല്ലുന്നതാണ് കാണിക്കുന്നത്, അല്ലെ? ഭഗവാൻ കൊല്ലുന്ന പിക്ചറാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട് ഇവിടെ ദേവകി മാതാവിനെ രക്ഷിച്ചു, അല്ലെ? അവരൊക്കെ ശുദ്ധഭക്തനാണ്. വാസുദേവനും ദേവകി മാതാവും പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ഭഗവാൻ അങ്ങനെ പുത്രനായിട്ട് ജനിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അവർ ശുദ്ധ ഭക്തന്മാരായതുകൊണ്ടാണ് അവരുടെ ഇതില് വരുന്നത് ഭഗവാൻ. എന്നാൽ നമ്മളുടെ ജനനമാരി അല്ല കേട്ടോ ഭഗവാന്റെ ജനനം എന്ന് പറയുന്നത്. ഭഗവാൻ ആദ്യമായിട്ട് പ്രവേശിക്കുന്നത് വാസുദേവരുടെ ഹൃദയത്തിലേക്കാണ്. അതിനുശേഷം ദേവകി മാതാവിന്റെ ഹൃദയത്തിലേക്ക് വരുന്നു. അതിനുശേഷം ആ ഹൃദയത്തിൽ നിന്നാണ് ഗർഭപാത്രത്തിന്റെ ഉള്ളിലേക്ക് വരുന്നത്, യൂട്രസിന്റെ ഉള്ളിലേക്ക് ഭഗവാൻ വരുന്നത്. അപ്പൊ അതൊരു സാധാരണ
നമ്മൾക്ക് ഒരു കുട്ടി ഉണ്ടാവുന്ന പോലെ ഒരു ഇന്റർകോഴ്സ് അങ്ങനത്തെ ഒരു ജന്മമല്ല ഭഗവാന്റെ എന്ന് പറയുന്നത്. ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ സ്വയം വരുന്നു, സ്വയം പോകുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊന്നും ഇല്ല. അവരുടെ പുത്രനായിട്ട് ജനിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് വന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഭഗവാൻ ജനിച്ചിരിക്കുന്നത് നമ്മളുടെ മാരെയാണ് എന്നുള്ളത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്, അതുപോലെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും യുഗം തോറും. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. ഇപ്പൊ ത്രേതായുഗത്തിൽ ശ്രീരാമദേവനായിരുന്നു അല്ലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോ യുഗത്തിൽ നോക്കിയാലും ഓരോ ഇതിലായിട്ട് വരും. സത്യയുഗത്തിന്റെ സമയത്താണ് നരസിംഹമൂർത്തിയൊക്കെ നമ്മൾ പറയുക. അപ്പൊ ഇവിടെ എങ്ങനെയൊക്കെ ഭഗവാൻ വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനും പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്. നമ്മൾക്ക് അറിയുന്ന അവതാരങ്ങളുണ്ടല്ലോ. ദശാവതാരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അറിയുന്ന അവതാരം എന്ന് പറയുന്നത് ഭഗവാന്റെ ലീല അവതാരങ്ങളെയാണ് നമ്മൾ സാധാരണ അവതാരങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അവിടെ ഒരുപാട് അവതാരങ്ങളുണ്ട് ഭഗവാന് ഗുണാവതാരം ഉണ്ട്, പുരുഷാവതാരം ഉണ്ട്. പുരുഷാവതാരം എന്ന് പറയുന്നതൊക്കെ നമ്മൾ ഇനി അടുത്ത ചാപ്റ്ററുകളിൽ പഠിക്കും. അതുപോലെ തന്നെ ശക്തിയാവേശ അവതാരം ഉണ്ട്. അങ്ങനെ പല അവതാരം, മന്വന്തര അവതാരം ഉണ്ട്, യുഗാവതാരം ഉണ്ട്. അങ്ങനെ ഒരു 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഭഗവാനുള്ളത്. അതിൽ ലീലാവതാരങ്ങളെയാണ് നമ്മൾ സാധാരണ അവതാരങ്ങൾ എന്ന് പറയാറ്. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു വന്ന സമയത്ത് അവരുടെ ശിഷ്യന്മാർക്ക്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഭക്തന്മാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പല ഇതില് കൃഷ്ണാവതാരം കാണിക്കുന്നുണ്ട്, ശ്രീരാമ അവതാരം കാണിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ പല അവതാരങ്ങളും കാണിക്കുന്നത് ഭഗവാന്റെ. ജന്മ കർമാച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തെക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ നമ്മളല്ല അധികം പേരും ഭഗവാനെ കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ഭഗവാനെ ഒരു മനുഷ്യനായിട്ടോ ഒരു ദിവ്യശക്തികളുള്ള ഒരു മനുഷ്യൻ എന്നുള്ള ലെവലിലൊക്കെയാണ് ഭഗവാനെ കാണുന്നത്. അവർക്ക് കുറച്ച് പവർ കൂടുതലാണ് എന്നൊക്കെ പറയില്ലേ ചില ആൾക്കാർക്ക്, അതുപോലെയാണ് കാണുന്നത്. അങ്ങനത്തെ കാണുന്ന ആൾക്കാർ മൂഢന്മാരാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ ഇപ്പൊ നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു അല്ലെ. ഭഗവാൻ നമ്മളുടെ മാതിരി ശരീരത്തിലല്ല വരുന്നത്, അതീന്ദ്രിയമായ ശരീരം കൊണ്ടാണ് വരുന്നത്. ആ അതീന്ദ്രിയ ശരീരത്തിൽ വരുന്നത് കാരണം കൊണ്ടാണ് ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിർത്താനായിട്ട് കഴിഞ്ഞത് ചെറുവിരലില്. അതുപോലെ പൂതനെ കൊല്ലാനായിട്ട് സാധിച്ചത്. എത്രയോ അസുരന്മാരെയാണ് കൊന്നത് അല്ലെ. ബകാസുരൻ, കടാസുരൻ, അങ്ങനെ ഒരുപാട് അസുരന്മാരെ കൊല്ലുന്നുണ്ട് അല്ലെ. അപ്പൊ അത് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാന്റെ പ്രവൃത്തികളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് അത് ഭഗവാനാണ്, ഭഗവാന്റെ ലീലകളാണ് എന്ന രീതിയിലുള്ള മനസ്സിലാക്കിയ ആൾക്കാർക്ക് വീണ്ടും ഈ ലോകത്ത് ജനിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് പറയുന്നത്. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഇവിടെ കാണിക്കുന്നത് എന്താണ്? ഇത് എന്ത് ലീലയാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഉല്ലൂകബന്ധനം. ഉല്ലൂകബന്ധനം, അത് ദാമോദര ലീലയാണ് കേട്ടോ. അപ്പൊ ഈ ദാമോദരൻ എന്നാണ് പറയാ. ഈ ലീലയ്ക്ക് ദാമോദര ലീല എന്നാണ് കേട്ടോ പറയാ. കാരണം അത് ദാമോദര മാസത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ദാമോദര ലീല എന്ന് പറയുന്നത്. വളരെ ഫേമസ് ആണ്. അപ്പൊ ഇതിൽ എന്താ ശരിക്കും നടക്കുന്നത്? അപ്പൊ കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് എന്താണ്? കൃഷ്ണന്റെ ലീലകളാണ് അല്ലെ. അപ്പൊ യശോദാമാവിന് മാധവന് ഒരിക്കലും തോന്നിയിട്ടില്ല ഇത് പരമദിവ്യോത പുരുഷനായിട്ടുള്ള ഭഗവാനാണ് തന്റെ പുത്രനായിട്ടുള്ളതെന്ന്. എപ്പോഴും പുത്രവാത്സല്യാണ് കാണിക്കുന്നത്. കുറച്ച് ഏജ് ആയിട്ടാണ് യശോദാമ്മയ്ക്ക് കൃഷ്ണൻ വരുന്നത്. ആ ഒരു ഇത് അത്രയും ചെറുപ്രായമല്ല കേട്ടോ. അപ്പോ ഈ കൃഷ്ണനെ ജനിച്ചു കഴിഞ്ഞിട്ട് എപ്പോഴും എല്ലാവർക്കും അറിയുന്ന കഥകളാണത്, നമ്മൾ വീണ്ടും പറയേണ്ട കാര്യമില്ല അല്ലെ. എപ്പോഴും വെണ്ണ കട്ടെടുക്കും, അതുപോലെ ഗോപികമാരെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും കൃഷ്ണൻ. അവരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളികളാണ് എപ്പോഴും ഉണ്ടാവുക അല്ലെ. അപ്പൊ ഒരുപാട് പേര് വന്നു കഴിഞ്ഞിട്ട് മാധവനോട് പറയുന്നുണ്ട്, കൃഷ്ണൻ ഇങ്ങനെ വെണ്ണ കട്ടെടുക്കുന്നുണ്ട്, ഞങ്ങളുടെ കലങ്ങളൊക്കെ ഉടയ്ക്കുന്നുണ്ട്, കുറെ കുറുമ്പുകൾ കാണിക്കുന്നുണ്ട് പറയുമ്പോൾ ഒരിക്കലും വിശ്വസിക്കില്ല യശോദാമ്മ. എന്താ കാരണം? നമ്മുടെ വീട്ടിൽ ഇത്രയ്ക്ക് വെണ്ണയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിനാണ് അവന് വിശുദ്ധന്മാരെക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്, പിന്നെ എന്തിനാ വേറെ വല്ലവരുടെ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ചെയ്യണം എന്നുള്ളതാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ സന്ദർഭം എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്? ഈ കുട്ടി ഈ അമ്മ പോയ സമയത്ത് ഇതിന്റെ ലീല എന്ന് പറയുമ്പോൾ കുട്ടി ഉറങ്ങി എണീക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞിട്ട് കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുല കുടിക്കാനായിട്ട് വരികയാണ്. അപ്പൊ മുല കൊടുത്തോണ്ടിരിക്കുകയാണ് അമ്മ. അപ്പൊ മുല കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പാലടുപ്പത്ത് വെച്ചത് ഓർമ്മ വരികയാണ് യശോദാമ്മയ്ക്ക്. അപ്പൊ യശോദാമ്മ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടിയെ താഴെ വെച്ച് കഴിഞ്ഞിട്ട് ഓടി, അയ്യോ പാലടുപ്പത്ത് വെച്ചിട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി പാല് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പൊ പാൽ ഓഫ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്താണ് കുട്ടിക്ക് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യുന്നു, ആ കല ഉടച്ച് അതിന്റെ ഉള്ളിലുള്ള ആ വെണ്ണയും അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞ് ഉരലിൽ കയറിയിരുന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ കുരങ്ങുകൾക്കും പൂച്ചയ്ക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് താനും കഴിക്കുന്ന ഒരു ലെവലിലാണ് ഉണ്ടാവുന്നത്. അപ്പൊ സൈക്കിളില്ല. അപ്പൊ ഒരുപാട് പേര് അങ്ങനെ കംപ്ലൈന്റ് കേട്ടാണ് യശോദാമ്മ അല്ലെങ്കിൽ ഉള്ളത് അല്ലെ. അത് കഴിഞ്ഞിട്ട് യശോദാമ്മ നേരെ വരികയാണ്. അത് കഴിഞ്ഞിട്ട് പറയും, ഇത്തവണ നിനക്ക് എന്തായാലും ഒരു പണിഷ്മെന്റ് തന്നിട്ടുള്ള കാര്യമുള്ളൂ കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടുകയാണ് പിന്നാലെ ഒരു വടിയും കൊണ്ട്. എവിടെ? ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, ഈ എല്ലാ ലോകങ്ങളും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അങ്ങനത്തെ ഒരു ഭഗവാനെ നമുക്ക് ഓടിപ്പിടിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എത്ര ഇതാണെന്ന് ആലോചിച്ച് നോക്കൂ. ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി വരുമല്ലേ യശോദാമ്മയുടെ കാര്യം ആലോചിച്ചാല്. അപ്പൊ ഓടിക്കാൻ പറ്റുമോ? എത്ര മുനിമാരൊക്കെ എത്ര വർഷങ്ങളും തീവ്ര തപസ് ചെയ്തിട്ടാണ് ഭഗവാൻ പ്രസാദിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ യശോദാമ്മയുടെ ഭാഗ്യം എന്ന് ആലോചിച്ച് നോക്കൂ. കാരണം എന്നിട്ട് പേടിക്കുന്ന ഒരു കുട്ടിമാരി കണ്ണൊക്കെ തിരുമ്മിയോ ഞാൻ ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൊക്കെ തിരുമ്മിയിട്ട് കൃഷ്ണൻ എന്നിട്ട് ഓടി അവസാനം അമ്മയ്ക്ക് വയ്യാണ്ടായി, ഇതേ വിയർത്തു, തലയിലത്തെ പൂവൊക്കെ വീണു, അങ്ങനത്തെ ഒരു വല്ലാണ്ടുള്ള ഒരു അവസ്ഥ, കിതച്ച് നിൽക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലാണ് പിടികൊടുക്കുന്നത്. ഓക്കെ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണോ അത്രത്തോളം ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷെ നമ്മളുടെ ശ്രമം പൂർണ്ണമാവണം. അപ്പോഴാണ് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നത് എന്ന് ആലോചിക്കണം. നമ്മൾ ഇപ്പൊ നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി നാളെ തന്നെ ഭഗവാൻ എന്റെ അടുത്ത് വരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അതൊരു നിരന്തര പരിശ്രമമാണ് അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കയറ് വെച്ച് ഞാൻ നിന്നെ ഉരലിരുന്നിട്ടല്ലേ ചെയ്തിരുന്നത്, ഞാൻ ഉരലിൽ ഞാൻ നിന്നെ കെട്ടാൻ പോവാണ്. നമ്മുടെ കയറെടുക്കുകയാണ്. എന്നിട്ട് കയറെടുക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്, ഓരോ തവണ കയറ് കെട്ടുമ്പോഴും രണ്ട് വിരലിന്റെ നീളത്തിൽ കയറ് കുറവായിരിക്കും. എത്ര കെട്ടിക്കഴിഞ്ഞാലും 2 വിരല്. അപ്പം യശോദാമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് ഇന്ന് ആലോചിക്കുന്നില്ല യശോദാമ്മ. വീണ്ടും കയറെടുക്കുകയാണ്. അതാണ് ആ യോഗമായ എന്ന് പറയുന്നത്. ഭഗവാന്റെ മായ മൂടിക്കുകയാണ് എന്നുള്ളത് നമ്മളാണെങ്കിൽ ആലോചിക്കില്ലേ. വീണ്ടും ഒരു കയറ് കെട്ടിയാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറവ് വരണേന്നുള്ളത്. അങ്ങനത്തെ ഒരു ആലോചന അവിടെ വരുന്നില്ല അമ്മയ്ക്ക്. വീണ്ടും കയറെടുത്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം പിടികൊടുക്കുകയാണ് വയ്യാണ്ടാവുമ്പോ. എന്നിട്ട് കെട്ടിക്കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ എന്ത് ചെയ്യുന്നത്, ആ ഉരലും വലിച്ചിട്ട് പോകുന്നത് അല്ലേ. അപ്പൊ ഉരലും വലിച്ചു പോയി കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുന്നത് കാണാം. ഇവിടെ കണ്ടോ, ആ 2 അർജുന വൃക്ഷങ്ങളാണ്. ആ വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ ഉരല് വലിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രായമായിട്ടുള്ള വൃക്ഷങ്ങളായിരിക്കും. അത് കടപുഴകി വീണിട്ട് എന്താണ്, ആരാണ് വരുന്നത്, ആർക്കെങ്കിലും അറിയോ ഈ കഥ? അത് ആരാണ് പ്രത്യക്ഷപ്പെടുന്നതെന്ന്? ഹരേ കൃഷ്ണ. നളകുബേരൻ. അവരാണ്. അത് ആരെ മക്കളാണ്? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, കുബേരന്റെ മക്കളാണ്. അവർക്ക് എന്തുകൊണ്ടാണ് ശാപം കിട്ടിയത് നമ്മൾ ഇന്നലെ കഥ പറഞ്ഞതാണ് അല്ലെ. അവര് കുളത്തില് അങ്ങനെ വേറെ സ്ത്രീകളുടെ കൂടെ, അപ്സര സ്ത്രീകളുടെ കൂടെ രമിച്ചുകൊണ്ടിരിക്കുമ്പോ നാരദര് വരികയാണ്. അപ്പോഴാണ് ഇങ്ങനെ മരങ്ങളായിട്ട് നിൽക്കട്ടെ എന്ന്. അപ്പൊ ഇവര് അപേക്ഷിക്കും. അപ്പോഴാണ് ആര് പറയുന്നത്, നാരദര് പറയും ഇങ്ങനെ, ദ്വാപരയുഗത്തില് ഭഗവാൻ വൃന്ദാവനത്തിൽ ആണ് നിങ്ങൾ ഈ വൃക്ഷങ്ങളായിട്ട് നിൽക്കുക, അവിടെ ഭഗവാന്റെ ലീലകളിൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടും എന്ന് പറയുന്നത്. അങ്ങനെ മോക്ഷം കിട്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ പ്ലാനുകളാണ്. പക്ഷെ അപ്പോഴും യശോദാമ്മ എന്താണ് വിചാരിക്കുന്നത്, മരം വീഴുമ്പോ, ഓ ഭഗവാനെ ഞാൻ എന്തൊരു തെറ്റാണ് ചെയ്തത്, എന്റെ കുട്ടി ഇപ്പൊ മരിച്ചു പോയിണ്ടാവും, ഭഗവാൻ വിഷ്ണുവാണ് രക്ഷിച്ചത്. ഓരോ തവണയും ഒരു വിഷ്ണു പൂജ ചെയ്യുന്ന വീടാണ്. അപ്പൊ എപ്പോഴും ഭഗവാൻ ഇങ്ങനെ ലീലകളൊക്കെ ചെയ്യുമ്പോൾ വിഷ്ണു വന്നിട്ടാണ് ലീല ചെയ്യുന്നത് എന്നാണ് യശോദം. ഒരു തരത്തിൽ കറക്റ്റ് ആണ് കേട്ടോ. വിഷ്ണു ഭഗവാൻ തമ്മിൽ വ്യത്യാസമില്ലല്ലോ. പക്ഷെ എന്നാൽ സ്വന്തം മകൻ തന്നെയാണ് ആ വിഷ്ണു എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല അമ്മ. അത് ആ ഒരു ലെവലിലാണ് ഉണ്ടാവുക. അത് ഭഗവാന്റെ മായ. ശരിക്കും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണെന്നുണ്ടെങ്കിൽ അവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്റെ യോഗമായ കൊണ്ട് അവരെ മൂടും. നമ്മളെ മൂടിയിരിക്കുന്നത് മഹാമായാണ് കേട്ടോ. 3 പ്രകൃതി ഗുണങ്ങളാണ്. അതല്ല, ഭഗവാൻ ഇന്റേണൽ പൊട്ടൻസി എന്ന് പറയും, അന്തരംഗ ശക്തി എന്ന് പറയും. അപ്പോ അങ്ങനത്തെ ആ മായ കൊണ്ടാണ് മൂടുന്നത്. അങ്ങനെയാണ് ഭഗവാന്റെ ലീലകളൊക്കെ. അപ്പൊ അത്രയും എന്താണ് ഭഗവാൻ എന്ന് പറയുന്നത്, ഭക്തന്മാരെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ കൃഷ്ണാവതാര ഉദ്ദേശം എന്ന് പറയുന്നത് ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. എന്നുണ്ടെങ്കിലും ഈ ഭക്തന്മാരെ രസിപ്പിക്കാൻ കൂടി, അവരെ സന്തോഷിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഗോപികമാരെ സന്തോഷിപ്പിക്കാൻ, യശോദാമയെ നന്ദഗോപരെ സന്തോഷിപ്പിക്കാൻ, അവരൊക്കെ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. വീതരാഗഭയക്രോധാ മന്മയാമാമുപാശ്രിതാക ഭഗവോ ജ്ഞാന തപസാ പൂതാമദ്ഭാവമാഗതാക. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പുകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഭഗവാനെ അപ്പൊ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പണ്ടും ശുദ്ധഭക്തന്മാരുള്ള ഇപ്പൊ യശോദാമയൊക്കെ കണ്ടു അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 3 കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഏതൊക്കെയാണ്? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറയുന്നതാണ് നമ്മുടെ കാമം, നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞില്ലേ.
അവിടെ ഒരുപാടുള്ള ആഗ്രഹങ്ങൾ, അറ്റാച്ച്മെന്റ് ആണ് രാഗം എന്ന് പറയുന്നത്. അമിതമായിട്ടുള്ള എന്താണ് എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, അല്ലെങ്കിൽ എന്റെ വീട്, എന്തിനോടെങ്കിലും ഉള്ള നമ്മുടെ അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, അതാണ് രാഗം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, നമ്മൾക്ക് എല്ലാവർക്കും ഭയമുണ്ട് അല്ലെ? അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ പേടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, നാളെ എന്ത് സംഭവിക്കുന്ന ഒരു പേടി കൂടെ ഉണ്ടാവുക. ഓക്കെ, ഇനി ക്രോധം, ഇത് ദേഷ്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് മൂന്നും ഇല്ലെങ്കിലാണ് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ പേരുണ്ട്. അപ്പൊ പക്ഷെ അതിനുള്ള വഴിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്തെന്ന്? ഭക്തിയുത സേവനം ചെയ്യണം, ഭഗവാന്റെ സേവ ചെയ്യണം, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം എന്നുള്ളത് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ ശുദ്ധീകൃതരായിട്ട് ഭഗവാനില് പ്രേമബദ്ധരായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് കുറെ ഭക്തന്മാരെ നമ്മൾക്ക് അറിയാം അല്ലെ? ഇതേമാതിരി ഇപ്പൊ യശോദാമയും നന്ദഗോപുരം ഒക്കെ അതിൽ പെട്ടതാണ്. ദേവകിയും വസുദേവരൊക്കെ ഭഗവാന്റെ ശുദ്ധഭക്തിയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഇവിടെ കാണിക്കുന്നത് ആരാണ്? ഈ പിക്ചർ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? ഈ പടം കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും? കണ്ടോ? ഹരേ കൃഷ്ണ. ശിശുപാലനാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ആരുടെയോ അൺമ്യൂട്ട് ആയിട്ടുണ്ട്, ശബ്ദം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് മ്യൂട്ട് ചെയ്യൂ എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശിശുപാലനാണ് കാണുന്നത്. ശിശുപാലൻ എന്ന് പറയുന്നത് ഭഗവാന് തന്നെ, യശോദാമ്മയുടെ ഒക്കെ അവിടെ ഉള്ളതാണ്. അവിടെ അവരൊരു റിലേഷനിന്റെ കുട്ടിയായിട്ടാണ് വരുന്നത് കേട്ടോ, ശിശുപാലൻ എന്ന് പറയുന്നത്. അപ്പൊ ശിശുപാലൻ ജനിക്കുമ്പോൾ തന്നെ വികൃത രൂപത്തിലാണ് ജനിക്കുക എന്നാണ് പറയുന്നത്. കണ്ണ്, കൈകളൊക്കെ കൂടുതലുണ്ടാവും, അങ്ങനെയാണ് ജനിക്കുന്നത്. അപ്പോ ആ ജനിച്ചു വരുന്ന ഉടനെ തന്നെ അമ്മയ്ക്ക് അശരീരി കേൾക്കും. ആര് ഈ കുട്ടിയെ എടുക്കുമ്പോഴാണോ, ആര് ഈ കുട്ടിയെ സ്പർശിക്കുമ്പോഴാണോ ഈ വികൃത രൂപം മാറിയിട്ട് നോർമൽ ആയിട്ടുള്ള മനുഷ്യക്കുട്ടിയായിട്ട് മാറുന്നത്, അവരുടെ കൈയാൽ ഈ കുട്ടി മരിക്കും എന്ന് പറയും. ഓക്കെ, അപ്പൊ അങ്ങനെ യശോദാമ്മയൊക്കെ ഈ കുട്ടിയെ കാണാൻ വരികയാണ്. നമ്മൾ പോവുമല്ലോ ഇങ്ങനെ, കുട്ടികൾ നമ്മുടെ പരിചയമുള്ള ആൾക്കാരിൽ വീട്ടിലൊക്കെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോവാറൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ? അപ്പൊ ഇവര് ചെല്ലുമ്പോ കൃഷ്ണനെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ കൃഷ്ണനെ ആ കുട്ടിയെ ഇങ്ങനെ തൊടുമ്പോ എന്തുണ്ടാവും? ഇങ്ങനെ കൃഷ്ണന്റെ കയ്യിൽ ഇങ്ങനെ അവർ വെച്ചു കൊടുക്കുകയാണ്, ഇതായിട്ട് കുട്ടിയല്ലേ. ആ വെച്ചു കൊടുക്കുന്ന സമയത്ത് പൂർണ്ണ രൂപത്തിൽ വരികയാണ് ഈ കുട്ടി, ശിശുപാലൻ. അപ്പോഴും മനസ്സിലാവും അമ്മയ്ക്ക് എന്തെന്ന്, കൃഷ്ണന്റെ കൈ കൊണ്ടാണ് ആര് മരിക്കാൻ പോകുന്നത്? ശിശുപാലൻ മരിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ എന്നിട്ട് കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ്, എന്റെ മോൻ ഒരു കുറ്റവാളിയായിരിക്കാം, തെറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കാം, എന്നാലും ക്ഷമിക്കണം എന്ന് പറയുകയാണ് കൃഷ്ണനോട്. അപ്പോ കൃഷ്ണൻ അമ്മയ്ക്ക് വാക്ക് കൊടുക്കും എന്തെന്ന്? 100 തവണ വരെ അവൻ എന്നെ എന്ത് ചീത്ത വിളിച്ചു കഴിഞ്ഞാലും, എന്തവൻ എന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഒന്നും ചെയ്യില്ല. അതിന് മേലെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ അപ്പൊ ഞാൻ കൊല്ലും എന്നുള്ളതാണ് കൃഷ്ണൻ വാക്ക് കൊടുക്കുന്ന വാക്ക്. അതിന് കുറേ സന്ദർഭങ്ങളിൽ ശിശുപാലങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ശിശുപാലനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ നമ്മള് രുക്മിണിയെ കല്യാണം കഴിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ സമയത്ത് ശിശുപാലന് ഭയങ്കര ദേഷ്യമാണ് കൃഷ്ണനോട്. അന്ന് തൊട്ട് കൂടുതലായി ദേഷ്യം എന്ന് പറയുന്നത്. അപ്പം അപ്പ തൊട്ട് ഏതൊരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാലും എന്താണ്, ഗോപ ബാലനാണ്, ഏതോ യാദവ കുടുംബത്തിൽ ജനിച്ചതാണ്, എന്നിട്ട് വലിയ ആളാണെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുകയാണ്, അങ്ങനെ രീതിയിലുള്ള ഒരുപാട് വാക്കുകൾ ഉപയോഗിച്ചാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ യുധിഷ്ഠിരൻ വന്നു കഴിഞ്ഞിട്ട് ഈ അശ്വമേധ യജ്ഞം നടത്തുന്ന സമയത്ത് ഇവിടെ ഭഗവാനാണ് അഗ്രപൂജയ്ക്ക് വേണ്ടിയിട്ട് ഇരുത്തുന്നത്. അപ്പൊ ഏറ്റവും യോഗ്യതയുള്ള ആളെയാണ് അതിന് വേണ്ടിയിട്ട് ഇരുത്തുക. അപ്പൊ അങ്ങനെ ഇരുത്തുമ്പോ ശിശുപാലൻ സഹിക്കുന്നില്ല. അപ്പൊ ശിശുപാലൻ പറയും, വേറെ എത്ര ആൾക്കാരുണ്ട് ഇവിടെ ആ ഒരു സ്ഥാനത്തിരുത്താനായിട്ട്, ഇയാളെയാണ് കൊണ്ടുവന്നിരുത്തുന്നത് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാത്ത വാക്കുകളില്ല. അങ്ങനെ കയറി പോയിട്ട് 100 വാക്കുകളിൽ മേലെ അബ്യൂസിങ്, അതായത് അത്രയും ചീത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ട് 100 വാക്ക് കഴിയുന്നത് വരയ്ക്കും ഭഗവാൻ ക്ഷമിക്കും. അതുവരയ്ക്ക് ചിരിച്ചിട്ടിരിക്കും. അപ്പൊ ഭീഷ്മരും എല്ലാവരും പറയുന്നുണ്ട്, അല്ല സോറി, ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ സദസ്സിലുള്ള സീനിയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഭഗവാനോട് പറയുന്നുണ്ട്, കൃപാചാര്യരാണ് ഉള്ളത്, അവരൊക്കെ പറയുന്നുണ്ട് എന്താണ്, എന്തെങ്കിലും ചെയ്യൂ, ഒരു യാഗത്തിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്, അയാളെ എടുത്ത് പുറത്തേക്ക് എറിയൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൃഷ്ണൻ ഒന്നും മിണ്ടില്ല, ചിരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ 100 വാക്കുകൾ കഴിഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ സുദർശന ചക്രം വെച്ച് കഴിഞ്ഞിട്ട് തലർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് അത്രയും ക്ഷമയുണ്ട് നമ്മളുടെ നേരെ. പക്ഷെ നമ്മൾ ലെവൽ വിട്ടു പോകുമ്പോഴാണ് എന്താ പറയുക, ഭഗവാൻ ഒരു ലെവലും ഇല്ലാത്ത ലെവലിൽ പോവാന്ന് പറയില്ലേ, ആ ലെവലിലാണ് ഭഗവാൻ ശിക്ഷിക്കണോന്ന് പോലും ആലോചിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് മെയിൻ ആയിട്ട് എന്താ വേണ്ടത്? അപ്പൊ ഇതിൽ നിന്ന് അപ്പൊ ശിശുപാലന്റെ എന്ത് ദോഷമാണ് അവിടെ അയാൾക്ക് അപകടമായിട്ട് മാറിയത്? അയാൾക്ക് ഓവർ അറ്റാച്ച്മെന്റ്, തന്റെ പദവി, താൻ വലിയ ആളാണ്, കൃഷ്ണൻ ഒന്നും അല്ല എന്നുള്ള ഒരു തോന്നൽ, പിന്നെ അതിൽ നിന്ന് വന്ന ദേഷ്യം. ആ ദേഷ്യം അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല അല്ലെ?
അപ്പൊ ഇത് മൂന്നും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് എവിടേക്ക് പോകാൻ പറ്റുള്ളൂ? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. യേ യഥാ മാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം മമ വർത്തമാനു വർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശക. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നതാണെങ്കിൽ, ഏത് തരത്തിലാണോ നിങ്ങൾ എന്നെ സമീപിക്കുന്നത് ആ തരത്തില് നിങ്ങൾ എന്നെ മകനായിട്ട് കാണുകയാണോ? കുറൂരമ്മയ്ക്ക് മകനായിട്ടാണ് ഉണ്ടായിരുന്നത് അല്ലെ ഭഗവാൻ, അറിയാലോ അല്ലെ കുറൂരമ്മയുടെ കഥയൊക്കെ. അപ്പൊ കുറൂരമ്മയ്ക്ക് മകനെ പോലെയായിരുന്നു ഭഗവാന്. അതുപോലെ തന്നെ ഓരോരുത്തരും ഏത് രീതിയിലാണോ, രാധാദേവിക്കാണെന്നുണ്ടെങ്കിലും ഒരു ലവ് എന്നുള്ള മാതിരിയായിരുന്നു, രുക്മിണി ദേവിക്ക് ഭർത്താവ് എന്നുള്ള ലെവലിലാണ്, യശോദാമ്മയ്ക്കും മകൻ എന്നുള്ള ലെവലിലാണ് അല്ലെ, അർജുനന് സുഹൃത്ത് എന്നുള്ള ലെവലിലാണ്. അപ്പൊ ഏത് തരത്തിലാണോ നിങ്ങൾ എന്നെ ശരണം പ്രാപിക്കുന്നത് ആ തരത്തിൽ ഞാൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. ദേഷ്യത്തിലാണ് വരുന്നുണ്ടെങ്കിൽ ദേഷ്യത്തില്, സന്തോഷത്തോട് കൂടിയിട്ടാണ് വരുന്നതെങ്കിൽ സന്തോഷത്തില്. അപ്പൊ അവിടെ ഭഗവാൻ ഒരിക്കലും നമ്മളുടെ സ്ഥാനം നോക്കുന്നില്ല, നമ്മുടെ പദവി നോക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ പൂന്താനത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. പൂന്താനത്തിന്റെ കഥ എല്ലാവർക്കും അറിയാം. നാരായണീയം ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടായിരിക്കാം. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചുരുക്കത്തിൽ പറയാം. നാരായണ ഭട്ടതിരിപ്പാടാണ് നാരായണീയം രചിച്ചത്. സംസ്കൃത പണ്ഡിതനാണ്. അപ്പോ അദ്ദേഹം തന്റെ ഗുരുവിന്റെ രോഗം മാറ്റാൻ വേണ്ടിയിട്ട് വാതരോഗം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് ഒരു ശിഷ്യനായിട്ട്. അത്രയും നല്ലൊരു ശിഷ്യനാണ്. അതിന് വൃദ്ധനായിട്ടുള്ള തന്റെ ഗുരുവിന്റെ വാതരോഗമാണ് ഏറ്റെടുക്കുന്നത് നാരായണ ഭട്ടതിരിപ്പാട്. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഉള്ള പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഈ നാരായണീയം എഴുതി കഴിഞ്ഞ് അതിന്റെ 100ാമത്തെ ദശകം എഴുതുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ മാറുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആദരിക്കുന്ന ഒരു പണ്ഡിതനാണ്. അപ്പൊ പൂന്താനം എന്ന് പറയുന്നത് സംസ്കൃത പണ്ഡിതനൊന്നുമല്ല, മലയാളത്തിലാണ് എല്ലാ പോയം കവിതയൊക്കെ എഴുതുക. അപ്പോ ജ്ഞാനപ്പാന എഴുതുകയാണ്. ജ്ഞാനപ്പാന എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൂന്താനത്തിന് ആഗ്രഹം, സംസ്കൃത പണ്ഡിതനായിട്ടുള്ള നമ്മളുടെ ഈ ഭട്ടതിരിപ്പാടിനെ കൊണ്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്യിപ്പിക്കാൻ, ഇതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയി. അത്രയും വിനയാന്വിതനാണ് പൂന്താനം. അപ്പൊ പൂന്താനം പോവാണ്. പോകുമ്പോ കളിയാക്കിയിട്ട് വിടും. അവർ എന്താണ്, ഒരു സംസ്കാരം ഒന്നും അറിയില്ല, വ്യാകരണവും ഇല്ല, ഒന്നുമില്ല, അറിയാത്ത നീയാണോ ഇത് രചിച്ചിരിക്കുന്നത്? വേറെ ആരെങ്കിലും എടുത്ത് കൊണ്ടുപോയിക്കോളൂ, എനിക്ക് അതിനൊന്നും സമയമില്ല എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പൂന്താനത്തിന് സങ്കടമായി തിരിച്ചു വരികയാണ്. അപ്പൊ ആ സമയത്തിനുള്ളിൽ എന്തുണ്ടാവുന്നു? നാരായണ ഭട്ടതിരിപ്പാടിന്റെ കയ്യ് വീണ്ടും വാദം ബാധിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. അപ്പോഴാണ് ഭഗവാൻ സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്നത് ഭട്ടതിരിപ്പാടിനോട്, ഭട്ടതിരിപ്പാടെ, അങ്ങയുടെ വ്യാകരണത്തിനേക്കാൾ, അതായത് അങ്ങയുടെ വിഭക്തിയേക്കാൾ എനിക്ക് പൂന്താനത്തിന്റെ ഭക്തിയാണ് ഇഷ്ടം. വിഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വ്യാകരണങ്ങളൊക്കെയാണ് കേട്ടോ, ഗ്രാമർ എന്ന് പറയില്ലേ, അതാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയാണ്. അങ്ങ് അവരോട് പോയിട്ട് ഇത് പറയണം, അവരെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ പൂന്താനത്തിനെ സമീപിച്ച് അദ്ദേഹം ഇങ്ങനെ കാൽക്കൽ വീഴും. എനിക്ക് തെറ്റുപറ്റി, എനിക്ക് എപ്പോഴാണോ ഈ അഹങ്കാരം വന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ ആരും അല്ല, എല്ലാം ഭഗവാനാണ് എന്നറിയണ്ട ഞാൻ, അത് ഒരു നിമിഷം മറന്നുപോയി, ഞാൻ വലിയ ആളാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി, ക്ഷമിക്കണം. പൂന്താനാണെ പറയൂ, എന്റെ കാലിലൊന്നും വീഴരുത്, അങ്ങ് അത്രയും വലിയ പണ്ഡിതനാണ് എന്ന് പറഞ്ഞിട്ട് പൂന്താനം അവരുടെ കാലിൽ വീഴാണ്. എന്നിട്ട് പിന്നെ കറക്റ്റ് ചെയ്ത് കൊടുത്ത് വീണ്ടും അദ്ദേഹം പൂർവ്വസ്ഥിതിയിൽ ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നത്? നമ്മളുടെ ഭാവമാണ്, ഭക്തിയാണ് ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ സ്ഥാനങ്ങളല്ല. നമ്മൾ ഒരു വീട്ടമ്മയാവാം, ഒരു ഡോക്ടറാവാം, നമുക്ക് തോന്നുകയോ അവർ IAS അവരൊക്കെ വലിയ ആൾക്കാര്, അങ്ങനെയൊന്നും ഇല്ല ഭഗവാന്. ഭഗവാൻ ഏത് ജോലി ചെയ്യുന്നതായി കഴിഞ്ഞാലും, ഭഗവാന്റെ തൂപ്പുകാരനാണെന്നുണ്ടെങ്കിലും, അവിടെ അമ്പലം അടിച്ചു വാരുന്ന ആളാണെന്നുണ്ടെങ്കിലും, പൂജ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിലും ഭഗവാന് വ്യത്യാസമില്ല. കാരണം എന്താണ്? തനിക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അഭാവഗ്രാഹി ജനാർദ്ദനാണ് ഭഗവാൻ. ചാതുർവർണ്ണ്യമ്മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരം അഭിമാം വിദ്യാകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഇനി ഭഗവാൻ എന്താ പറഞ്ഞേക്കുന്നത്? ചാതുർവർണ്ണ്യമായ സൃഷ്ടം, 4 തരത്തിലുള്ള ഇത് ഞാൻ സൃഷ്ടിച്ചിട്ട്, അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് അല്ലെ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, എന്താണ് അടുത്തത്? ഹരേ കൃഷ്ണ, ശൂദ്ര. ഓക്കെ. അപ്പൊ ശൂദ്ര എന്നുള്ളതാണ്. അപ്പൊ ഈ 4 വർണ്ണങ്ങളാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ചാതുർവർണ്ണം, അപ്പൊ ഇതെന്ന് പറയുന്നത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചാതുർവർണ്ണ്യം ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ ജനിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല, ഗുണത്തിന്റെ. ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചാൽ അയാൾ ബ്രാഹ്മണനാവണമെന്നില്ല, ഒരു ക്ഷത്രിയന്റെ മകനായിട്ട് ജനിച്ചാൽ ക്ഷത്രിയനാവണമെന്നില്ല. നമ്മൾ ഏത് ഗുണങ്ങളാണോ കാണിക്കുന്നത്, ഏതിലാണോ അഭിരുചി കാണിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ ഈ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഓക്കെ. അപ്പൊ ഈ വിഭാഗങ്ങൾ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക.
അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിയിട്ടുള്ളത്? 3 ഗുണങ്ങളും തദനുസൃതങ്ങളായ കർമ്മങ്ങളും. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ പൂർവ്വജന്മത്തിലെ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുക, നമ്മുടെ സ്വഭാവം ഉണ്ടാവുക. ഈ ജന്മത്തിലെ നമ്മൾ ഒരുപാട് നല്ല കർമ്മങ്ങളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് സത്വഗുണം ഉണ്ടാവും. ആ സത്വഗുണത്തിലുള്ള ആൾക്കാരാണ് ബ്രാഹ്മണരായിട്ട് ജനിക്കുന്നത്. നമ്മൾ ഒരുപാട് രജോ ഗുണത്തിലുള്ള പ്രവൃത്തികളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ക്ഷത്രിയനായിട്ട് ജനിച്ചിട്ടുണ്ടാവും. ഈ തമോ ഗുണത്തിലുള്ള പ്രവൃത്തികളൊക്കെ ആണെങ്കിലോ രജോ ഗുണം തമോ ഗുണം കൂടിയിട്ടാണ് വൈശ്യര്, തമോ ഗുണാണ് ശൂദ്രർക്ക് പറയുക കേട്ടോ. അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിരുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ജന്മത്തിൽ ഏത് ജാതിയിൽ ജനിച്ചിട്ടുള്ളത് എന്നുള്ളത് വരുന്നത്. പക്ഷെ അത് ഗുണത്തിനനുസരിച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, കർമ്മങ്ങളെയും മുൻനിർത്തിയിട്ടാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഒരാളെ ഞാൻ ബ്രാഹ്മണനാക്കണം എന്ന് വിചാരിച്ചിട്ടല്ല അവരെ ബ്രാഹ്മണനാക്കുന്നത്. അവർ എന്ത് ഗുണങ്ങളാണോ കാണിച്ചിരുന്നത്, എന്ത് പ്രവൃത്തികളാണോ ചെയ്തിരുന്നത്, അതിനനുസരിച്ച് അവർക്ക് ബ്രാഹ്മണ ജന്മം കിട്ടുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർ ക്ഷത്രിയനാകുന്നു, അല്ലെങ്കിൽ അവർ ശൂദ്രനാകുന്നു. അപ്പൊ നമ്മൾ ശൂദ്രനായി ജനിച്ചു, എന്തുകൊണ്ട് ബ്രാഹ്മണനായില്ല എന്ന് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ലഭിച്ചിട്ടുള്ള ജന്മമാണ്. എന്നാൽ ഏത് ജന്മത്തിലും നമ്മൾക്ക് എന്ന് പറയുന്നത് ഒരു സേവ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മോശമായിട്ട് കാണുകയാണെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെ ആ ഒരു പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ഈ കലിയുഗത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ശൂദ്രന്മാരെ മാറിയല്ലേ ഉള്ളത്. എല്ലാവരും മറ്റുള്ളവർ ഒരു ഓഫീസിൽ പോയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ശൂദ്രർ എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ എല്ലാ ജാതിക്കാരും നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതില് വലിപ്പ ചെറുപ്പങ്ങളില്ല. പക്ഷെ നമ്മളുടെ ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മൾക്ക് ഒരു ഇത് തന്നിട്ടുണ്ട്. അതാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഓരോരുത്തരെയും ഇന്ന ആൾക്കാര്, ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇന്ന ബ്രാഹ്മണരെ, ഇത്ര ആൾക്കാർ വന്നിട്ട് എന്താണ് അങ്ങനെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ച്, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഏതിൽ വന്ന് ജനിക്കുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. നമ്മളുടെ കർമ്മങ്ങളാണ് നമ്മളുടെ ജന്മം തീരുമാനിക്കുന്നത്, ഭഗവാൻ അല്ല എന്നാണ് ഭഗവാൻ അതിൽ പറഞ്ഞത്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാദി കർമ്മഭിർന സപദ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല. അപ്പൊ ഏത് കർമ്മങ്ങളും ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത് ഭഗവാൻ. എന്താ കാരണം? എല്ലാത്തിനും അതീതനാണ് അല്ലെ. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അപ്പൊ കർമ്മങ്ങൾ എപ്പോഴാണ് ഒരാളെ ബാധിക്കുന്നത്? നമ്മൾ ഈ 3 ഗുണത്തിന്റെ ഉള്ളിലുണ്ടാവുമ്പോൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ ഗുണങ്ങളിൽ ഏതിലെങ്കിലും നമ്മൾ ഉള്ളപ്പോഴാണ് അതിന്റെ പ്രതികരണങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുന്നത്. ഈ ഗുണങ്ങൾക്ക് മേലെ പോയി കഴിഞ്ഞാൽ, നമ്മൾ വിശുദ്ധ സത്വം എന്ന് പറഞ്ഞ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശുദ്ധ സത്വം എന്നുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കർമ്മഫലങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. അപ്പൊ അതായത് കർമ്മഫലം ഇച്ഛിക്കുന്നില്ല എന്ന് ഭഗവാൻ, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ. അപ്പൊ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം മേലെയാണ്. നമ്മൾക്കാണ് കർമ്മഫലങ്ങൾ ഉള്ളത്. ആ കർമ്മഫലങ്ങൾക്ക് മേലെ പോകാനായിട്ട് ശ്രമിക്കേണ്ടത് ആരാണ്? നമ്മളാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലായി എന്നർത്ഥം. അപ്പൊ ഇവിടെ കാണിക്കുന്നത് സമയത്രയും നോക്കട്ടെ കേട്ടോ, സമയമാവുന്നുണ്ട്. ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ ഇരിക്കാൻ സാധിക്കുമോ? ഹരേ കൃഷ്ണ. എടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ സ്റ്റോറി പറയാം. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ ഇത് കുരുക്ഷേത്ര യുദ്ധമാണ്. കുരുക്ഷേത്ര യുദ്ധത്തില് ഇവിടെ ഭീഷ്മരെയാണ് കാണിക്കുന്നത്. അറിയാലേ, ഭീഷ്മ പിതാമഹനാണ്. അപ്പോ കൃഷ്ണൻ എന്താ ചെയ്യുന്നത് നോക്കൂ. ഈ സന്ദർഭം ആർക്കെങ്കിലും അറിയുമോ? മഹാഭാരത യുദ്ധമാണ്. ഈ സന്ദർഭം എന്താണെന്നുണ്ടെങ്കിൽ ദുര്യോധനൻ വന്നു കഴിഞ്ഞിട്ട് ഭീഷ്മരോട് പറയുകയാണ്, എനിക്ക് വന്നു കഴിഞ്ഞിട്ട് എന്തായാലും ഇത്രയും ദിവസം യുദ്ധമായി, അങ്ങ് ഒന്നും ചെയ്യണ മാതിരി എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും പഞ്ചപാണ്ഡവരെ വധിക്കണം. അതാണ് അതിനു വേണ്ടിയിട്ടാണ് അങ്ങ് യുദ്ധക്കളത്തിൽ നിൽക്കുന്നത്. ഇത്ര ദിവസമായി, 10 ദിവസം കഴിഞ്ഞു, നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. ഏകദേശം 9 ദിവസം ആ ലെവലാണ് ഇത് നടക്കുന്നത് കേട്ടോ, 9th ഡേയോ മറ്റുമാണ്. അപ്പോ ഭീഷ്മർ പറയാണ്, പേടിക്കേണ്ട ദുര്യോധന, ഞാൻ 5 ശസ്ത്രങ്ങള് അവർക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഈ 5 ശസ്ത്രങ്ങള് നാളെ ഞാൻ ഉപയോഗിക്കും. ഈ 5 പാണ്ഡവന്മാരെ കഥ കഴിഞ്ഞിരിക്കും എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് അപ്പോ ദുര്യോധന വിശ്വാസക്കുറവാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ ദുര്യോധനൻ പറയാണ്, ശരി, ഒരു കാര്യം ചെയ്യൂ, അങ്ങ് ആ 5 അസ്ത്രങ്ങളെ എന്റെ കയ്യിൽ തരൂ, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ട് നാളെ രാവിലെ നിങ്ങൾക്ക് തരാം. എന്നിട്ട് നാളെ അവരെ കഥ കഴിക്കണം എന്ന് പറയും. ശരി, ഓക്കെ എന്ന് പറയും. ഭീഷ്മർ വേഗം തന്നെ ഈ 5 അസ്ത്രങ്ങൾ എടുത്തിട്ട് ദുര്യോധനന് കൊടുക്കാണ്. കാരണം ദുര്യോധന സൈന്യാധിപനാണ്, പറഞ്ഞനുസരിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൊടുത്തു കഴിഞ്ഞിട്ട് ദുര്യോധനൻ പോവാണ്. അപ്പൊ അവിടുത്തെ റൂൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമനം വരെയാണ് യുദ്ധം. സൂര്യാസ്തമനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവര് ശരിക്കും ഫാമിലിമാരിയാണ്. യുദ്ധത്തിന്റെ ഒരു യുദ്ധം അവർ കാണിക്കാൻ പാടില്ല. സഹോദരങ്ങളാണ്, എല്ലാം ഒരുപോലെ പെരുമാറണം എന്നുള്ളതാണ്. അതാണ് ധർമ്മയുദ്ധം എന്ന് പറയുന്നത്. യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ് അവിടെ.
അതായത് പരസ്പരം വിദ്വേഷം വെച്ചിട്ട് യുദ്ധം ചെയ്യാന്നുള്ള കൺസെപ്റ്റ് ഇല്ല ശരിക്കും പറഞ്ഞാല്. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ എന്ത് ചെയ്യും, കൃഷ്ണനല്ലേ ആള്. അപ്പൊ കൃഷ്ണൻ പറയും, അർജുന ഇങ്ങനെ ദുര്യോധനം വന്നു കഴിഞ്ഞിട്ട് 5 ശസ്ത്രങ്ങൾ ഭീഷ്മരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ നീ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് ഗന്ധർവരുടെ കയ്യിൽ നിന്ന്, ആ സ്റ്റോറിക്ക് ഞാൻ പോകുന്നില്ല കേട്ടോ, പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ പറയാം. ഗന്ധർവരുടെ കയ്യിൽ നിന്ന് ദുര്യോധനെ രക്ഷിച്ചത് അർജുനനാണ്, അയാൾ മരിക്കാൻ പോണ അവസ്ഥയിൽ. അപ്പോ ദുര്യോധനന് അർജുൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നിനക്ക് ആവശ്യം വരുന്ന സമയത്ത് എന്നോട് എന്തെങ്കിലും ചോദിച്ചോളൂ, അത് ഞാൻ ചെയ്തു തരാമെന്ന്. ക്ഷത്രിയനാണ്, വാക്ക് തെറ്റിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നീ പോയിട്ട് പറയണം, ആ 5 അസ്ത്രങ്ങൾ വേണമെന്ന് പറയണം എന്ന് പറയും. എന്നിട്ട് അർജുനെ പറഞ്ഞേക്കാണ്. എന്നിട്ട് അർജുനൻ പോയിട്ട് പറയും, അന്ന് നീ എനിക്ക് പ്രോമിസ് ചെയ്തല്ലേ ചെയ്യാന്ന്, ആ 5 അസ്ത്രങ്ങൾ എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ദുര്യോധന് വേറെ വഴിയില്ല, വേഗം ഈ 5 അസ്ത്രങ്ങൾ എടുത്ത് കൊടുക്കുകയാണ്. ഭീഷ്മർ അറിയും, ഭീഷ്മർക്ക് ഈ 5 അസ്ത്രങ്ങളാണ് പാണ്ഡവരെ കൊല്ലാൻ വെച്ചിരുന്നത്, അത് പോയി, ഇനി പാണ്ഡവരെ കൊല്ലാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായി. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ദേഷ്യം വരെയാണ് ഭീഷ്മർക്ക്. ഭീഷ്മര് പറയും, അപ്പൊ പറയാണ്, എന്റെ ശപഥം തെറ്റിച്ചില്ലേ കൃഷ്ണ നീ, ഞാൻ ഇന്ന് അവരെ വധിക്കുന്നത് തീരുമാനിച്ചതാണ്, അത് നീ തെറ്റിച്ചു. അപ്പൊ അത് കാരണം കൊണ്ട് നിന്റെ ശപഥവും ഞാൻ തെറ്റിക്കും. എന്താണ് കൃഷ്ണരെടുത്തിരുന്ന ശപഥം? ഈ യുദ്ധത്തിൽ ഞാൻ ആയുധം എടുക്കില്ല എന്നുള്ളതാണ് അല്ലെ. അപ്പോ എന്ത് ചെയ്യുന്നു, അന്ന് ശരവർഷാണ് അർജുനന്റെ എല്ലാം. എന്താണ്, കൃഷ്ണനാണ് തേരാളിയിലെ, കൃഷ്ണന്റെ മേല് മുഴുവൻ അസ്ത്രങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. ഭീഷ്മരെ തോൽപ്പിക്കാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല. എന്താണ്, ആയുധ വിദ്യയില് അർജുനൻ പോലും എവിടെ എത്തില്ല ഭീഷ്മരെ, അങ്ങനത്തെ ആണ് ഭീഷ്മര്. അപ്പോ അത് കഴിഞ്ഞിട്ട് അപ്പോ അർജുനൻ മരിക്കും എന്നുള്ള അവസ്ഥയായി. അപ്പൊ ഇങ്ങനെ യുദ്ധം അവസാനിക്കുന്ന സമയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അടുത്ത ഒരു അസ്ത്രം കൂടി വന്നു കഴിഞ്ഞാൽ അർജുനൻ വധിക്കപ്പെടാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് എത്തുന്നത്. ഫുൾ മൂടിക്കഴിഞ്ഞു അസ്ത്രങ്ങളെ കൊണ്ട്. അപ്പോ വേഗം തന്നെ കൃഷ്ണൻ ചാടി ഇറങ്ങാണ്, രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് ആ രഥത്തിന്റെ എന്താണ് ചക്രം എടുത്തുകൊണ്ട് ഭീഷ്മര് നേരെ പോവുകയാണ്. അപ്പൊ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞ കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് ആയുധം എടുത്തു. തന്റെ 2 കാര്യങ്ങളാണ് അവിടെ. ഒന്ന്, അർജുനൻ ശുദ്ധഭക്തനാണ്, അർജുനനെ രക്ഷിക്കുക എന്നുള്ളത് ഒരു ഇതായിട്ട് പറയും. രണ്ടാമത്തെ എന്താണെന്നുണ്ടെങ്കിൽ ഭീഷ്മര് ശുദ്ധഭക്തനാണ്. അപ്പൊ ശുദ്ധഭക്തനായിട്ടുള്ള ഭീഷ്മരുടെ പ്രോമിസ് എന്താണ്, ഇന്ന് ഭഗവാനെ കൊണ്ട് അസ്ത്രടിപ്പിക്കുന്നു. ഭഗവാൻ തന്റെ പ്രോമിസ് പോലും തെറ്റിക്കും, പക്ഷെ ഒരു ഭക്തൻ ചെയ്ത വാഗ്ദാനം ഒരിക്കലും തെറ്റിക്കില്ല. അപ്പൊ ആ ഭക്തന് വേണ്ടിയിട്ടാണ്, ഭീഷ്മർക്ക് വേണ്ടിയിട്ടാണ് ആ രഥത്തിന്റെ ചക്രം എടുത്തത് എന്നാണ് പറയുന്നത്. ഇതാണ് കഥ കേട്ടോ. അപ്പൊ കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്നുള്ളത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയോ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനീനസ്തത്വദർശിനക. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യുവാനുള്ള കഴിവുണ്ട്. തദ്വിധി പ്രണിപാതേന. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ട് നമ്മൾ എന്താ അറിയണം, സത്യങ്ങളെ കുറിച്ച് അറിയണം എന്നുള്ളതാണ്. ഇത് ഏറ്റവും വലിയ ഉപദേശമാണ് കേട്ടോ നമ്മൾക്കുള്ളത്. കാരണം നമ്മൾക്ക് എല്ലാം സ്വയം ചെയ്യാൻ ഉള്ള കഴിവുണ്ടാവില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഒരാളുടെ ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ഇപ്പൊ നമ്മൾ സ്വീകരിക്കുന്നത് ആരെയാണ്? നമ്മൾ ഈ പുസ്തക ത്രൂവാണ്, ഭഗവത്ഗീത ത്രൂവാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. ഈ ഭഗവത്ഗീത തന്ന ആചാര്യൻ എന്ന് പറയുന്നത് പ്രഭുപാദരാണ്, ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അദ്ദേഹവും ശുദ്ധഭക്തനായിരുന്നു. അപ്പൊ ഇവിടെ സാന്ദീപനി മഹർഷിയുടെ അടുത്ത് ഭഗവാൻ ഒരു ശിഷ്യത്വം സ്വീകരിക്കുന്നത് കാണിച്ചു തരാണ് നമ്മൾക്ക്. ഭഗവാന് പോലും ഒരു ശിഷ്യനാവേണ്ടി വന്നു അല്ലെ. കൃഷ്ണൻ ഒരു ശിഷ്യനായിരുന്നു സാന്ദീപനി മുനിയുടെ ഇതില്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളും ഒരു ശിഷ്യത്വം സ്വീകരിക്കേണ്ടത് ആവശ്യമല്ലേ ഭഗവാന്റെ ജ്ഞാനം ലഭിക്കാനായിട്ട്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എപ്പോഴും നമ്മളൊരു വിധേയത്വത്തോട് കൂടിയിട്ട് ഒരു ഗുരുവിന്റെ കയ്യിൽ നിന്ന് പഠിക്കണം. എപ്പോഴും ഭഗവത്ഗീതയെല്ലാം സ്വയം വായിച്ച് പഠിക്കാൻ ഒരിക്കലും വിചാരിക്കരുത്. ഒരു അറിയുന്ന ഒരാളുടെ ക്ലാസ്സിൽ കൂടി അല്ലെങ്കിൽ ആ ഒരു പുസ്തകങ്ങളിൽ കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതീനായം ലോകോസ്തീന പരോ ന സുഖം സംശയാത്മനക. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ഇവിടെ എന്താ, പക്ഷേ നമ്മൾ സംശയദൃഷ്ടിയിലാണ്. ഒരിക്കലും ഭഗവാൻ ഇല്ല, ഈ ലോകം ഉണ്ടായത് തനിയെ ഉണ്ടായതാണ്, കെമിക്കൽ റിയാക്ഷൻ മൂലം ഉണ്ടായതാണ്. അങ്ങനത്തെ വിശ്വാസമുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനും സാധിക്കില്ല. എപ്പോഴും നമ്മൾ ഈ സൈക്കിളിൽ വീണ്ടും ഏതെങ്കിലും ഒരു ജന്മം എടുത്ത് വീണ്ടും ഇവിടെ കഷ്ടപ്പെട്ട് അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ സംശയാലുമായിട്ടുള്ള ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഹിരണ്യകശിപുവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഹിരണ്യകശിപുവിനെ എല്ലാവർക്കും അറിയാമല്ലേ. ഹിരണ്യകശിപു പ്രഹ്ലാദന്റെ അച്ഛനായിരുന്നു. എന്താണ്, ഈ തൂണിൽ നിന്ന്
വരുമോ എന്ന് പ്രഹ്ലാദനോട് ചോദിക്കണം. പ്രഹ്ലാദനെ ഒരുപാട് തരത്തിൽ ഉപദ്രവിക്കുന്നുണ്ട്. നാരായണ നാമം ജപിക്കുന്നത് കൊണ്ട് നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത്രയും തന്റെ പെങ്ങളായിട്ടുള്ള ഹോളികയുടെ മടിയിലിരുത്തിയിട്ട് തീരെ വരെ ചാടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഹോളികയാണ് മരിക്കുന്നത് അല്ലെ. മതയാനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, മലയുടെ മുകളിൽ നിന്ന് വലിച്ചെറിയുന്നുണ്ട്. ഇതൊക്കെയും പ്രഹ്ലാദൻ മരിക്കാത്തപ്പോ ദേഷ്യമാണ് ഹിരണ്യകശിപുവിന്. എന്നിട്ടാണ് പറയാ, നിന്റെ ഭഗവാൻ എവിടെയാണുള്ളത്, ആ ഭഗവാൻ എനിക്ക് കാണിച്ചതാ. അവർ ഈ പില്ലറിലുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഉള്ളിൽ നിന്ന് നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട് കൊല്ലുന്നത് ഹിരണ്യകശിപുവിനെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും എന്താ പറയാ സന്തുഷ്ടി ലഭിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചത് കൊണ്ട് ഹിരണ്യകശിപുവിന് എന്ത് ഭാഗ്യം ഉണ്ടായി, മോക്ഷം ലഭിച്ചു എന്നുള്ളതാണ്. യോഗ സന്യസ്ത കർമാണം ജ്ഞാനസംചിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബന്ധനന്തി ധനഞ്ജയ. അലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ തിരിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുവാൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ആർക്ക് വേണ്ടി ചെയ്യുക? ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുക. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടെന്നല്ല പറയുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഭഗവാനെ സമർപ്പിച്ച് ചെയ്യാനാണ് പറയുക. ഭഗവാനെ ഏൽപ്പിക്കുക. അതിന്റെ റിസൾട്ട് എന്ത് വന്നാലും എനിക്കറിയില്ല ഭഗവാനെ, ഞാൻ ചെയ്യുന്നു, ഇനി നീ നോക്കണം എന്നുള്ളതാണ്. അങ്ങ് നോക്കിക്കൊള്ളണം എന്നുള്ള രീതിയിൽ ഭഗവാനെ സമർപ്പിക്കുക നമ്മളെ. അതാണ് പറയുന്നുള്ളൂ. അങ്ങനെ ചെയ്യുന്ന പക്ഷം എന്തുണ്ടാവുന്നു? നമ്മൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ പ്രഭുപാദരെയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു സംഘമാണ്. അവർക്ക് ഒരിക്കലും സ്വന്തമായിട്ടുള്ള ഒരു ചിന്ത പോലും ഇല്ല എന്നുള്ളതാണ്. അവർ എത്ര സന്തുഷ്ടരാണെന്ന് നോക്കൂ. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനമനക ചിത്വൈനം സംശയം യോഗ ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൾ കൊണ്ടർത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത യുദ്ധം ചെയ്യൂ. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നിനക്ക് സംശയങ്ങളൊക്കെ നീങ്ങിയില്ലേ അർജുന? അപ്പൊ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണ്, ഞാനും ഒരു ഭൗതിക ജീവൻ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി എണീറ്റ് യുദ്ധം ചെയ്യൂ. നീ യുദ്ധം ചെയ്യാന്ന് പറയുന്നത് നിന്റെ ധർമ്മയുദ്ധമാണ് ചെയ്യുന്നത്, ഒരു ക്ഷത്രിയന്റെ കർമ്മമാണ്. അതുകൊണ്ട് നീ തീർച്ചയായിട്ടും യുദ്ധം ചെയ്യണം എന്ന് പറയണം. അത് എന്റെ ആജ്ഞയാണ്. അപ്പൊ ഭഗവാന്റെ ആജ്ഞയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ഇവിടെ ഭഗവാനാണ് അർജുനനോട് എന്ത് പറയുന്നത്? യുദ്ധം ചെയ്യാൻ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മൾ ചോദ്യോത്തരങ്ങൾ നോക്കണം അല്ലേ? എന്തൊക്കെയാണ് ചോദ്യം? നിങ്ങളുടെ കയ്യിൽ ചോദ്യല്ലേ? ആദ്യത്തെ ചോദ്യം എന്താണ്? ഹരേ കൃഷ്ണ. മുമ്പ് ഭഗവാൻ ഗീത ഉപദേശിച്ചത് ആർക്കാണ് ഭഗവാൻ ഗീത ഉപദേശിച്ചത്? ആരാക്കാ? അല്ലേ? ശിശു പരമ്പരയിലെ ആദ്യത്തെ 3 പേര് ആരൊക്കെയാണ്? വിശ്വാൻ, മനു, ഇഷാഗു. ബ്രഹ്മാവാണ് ആദ്യത്തെ ശിഷ്യ പരമ്പരയിലെ. ഭഗവാൻ അതിൽ വരില്ല. ഭഗവാൻ ഗുരുവല്ലേ? ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ. ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവൻ ട്ടോ. ഗുരുദേവൻ. ഇത് നമ്മൾ ആദ്യത്തെയാണ് പറയണത്. വിവസ്വാൻ എന്ന് പറഞ്ഞ ഇടയിലെ എപ്പോഴും ഉപദേശിച്ചതല്ലേ. പക്ഷെ ഏറ്റവും ആദ്യം പറഞ്ഞത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവൻ എന്നുള്ളതാണ് കേട്ടോ അതിന്റെ ഉത്തരം. ഇതല്ല പറയേണ്ടത്, വിവസ്വാൻ അല്ല പറയേണ്ടത്. ഇത് ബ്രഹ്മാവ്, നാരദൻ, വ്യാസദേവനാണ് കേട്ടോ. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന് ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? ആയതുകൊണ്ട്. ഇനി വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന മറുപടി എന്താണ്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർക്കാൻ കഴിയും, എന്നാൽ നിനക്ക് സാധ്യമല്ല അല്ലേ? അപ്പൊ ഭഗവാൻ നമ്മൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം 4:6. യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. നീ എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? എപ്പോൾ എവിടെ ധർമ്മത്തിന് ക്ഷയം വരുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം അവതരിക്കുന്നു. നീ എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് അവതരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവതരിക്കുന്നത് എന്നാണ് കേട്ടോ. നിഗ്രഹിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും. ഈ കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായ അവതാരം ആരാണ്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു രഹസ്യമാണ്, ഭക്തന്റെ രൂപത്തിലാണ് വന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. ഈ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്?
ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ബ്രാഹ്മണൻ ക്ഷത്രിയൻ, വൈശ്യൻ, ക്ഷത്രിയൻ ശൂദ്രൻ. ശൂദ്രൻ വൈശ്യർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത് ഈ വർണ്ണങ്ങള്? കർമ്മങ്ങളുടെ കർമ്മങ്ങളുടെ മുൻ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലമായി. കർമ്മങ്ങളുടെയും ഗുണത്തിന്റെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേട്ടോ. രണ്ടും എഴുതണേ. ഉം. ശ്ലോകം 4:34 എന്തിനെ കുറിച്ച് പറയുന്നു? ഒരു ആധ്യാത്മിക ഗുരുവിനെ ഒരു സമീപിച്ച് ആത്മീയ ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, ദൈവത്തെ അതെ, അതാണ് സേവിക്കുക. മെയിനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ആത്മീയ ഗുരുവിനെ നമുക്ക് സ്വയമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഒരു ആത്മീയ ഗുരുവിന്റെ സഹായം വേണം. എന്തുകൊണ്ടാണ് ആത്മീയ ഗുരുവിന്റെ സഹായം വേണമെന്ന് പറയുന്നത്? ആത്മീയ ഗുരു എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് ഒരു ശുദ്ധ ഭക്തനാണ്, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞ ആളാണ്. ഇപ്പൊ നമ്മൾക്ക് നേരെ പോയിട്ട് നമുക്ക് തീയിൽ പോയിട്ട് നേരെ കൈ പിടിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഒരു വിറകിന്റെ കൊള്ളി വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഒരറ്റം കത്തുന്നുണ്ടായിരിക്കും, മറ്റേ അറ്റം നമുക്ക് പിടിക്കാം അല്ലേ? പറ്റില്ലേ? അതുപോലെ അപ്പൊ ഈ വിറകുപൊടി പോലെയാണ് നമ്മുടെ ഗുരു എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അതിന്റെ ഒരറ്റം കത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മറ്റേ അറ്റാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് തരും, അത് സ്വയം എഴുതിയിട്ടാണെങ്കിലും എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഒരു ഗുരുവിനെ കുറിച്ച് സാധാരണ പറയാ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃത്തി കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഗൗരപ്രേമത്തെ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.